Krishna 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 Hare Rama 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 Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Rama Hare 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 Krishna Krishna Hare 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 Rama Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna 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 Hare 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 Rama Hare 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 Krishna Krishna Hare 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 Rama Hare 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 Krishna Mataji, Hare Krishna. Hare Krishna Mataji, Pranam Hare Mataji. Krishna Mataji. Hare Krishna, എല്ലാവർക്കും പ്രണാമം. Hare Krishna Mataji. Pranam Mataji. Hare Krishna. Rama Mataji. Hare Krishna. Hare Krishna Mataji. Hare Krishna. നമുക്ക് തുടങ്ങാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. മൂകം കരോതി വാചാലം ഭംഗം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപമപദാമഹ്യം ദദാതി സ്വപദാന്തികം. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാകം സ്വാമിനിധി നാമിനം. നമാചാര്യപാദായ നിധൈകൃപപ്രദായിനേ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്ത. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാഘവേന്ദ്ര മന്ദിർ റിസ്പോൺ മംഗലാപുരത്തിന്റെ ഭക്തിശാസ്ത്രി കോഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഇന്നിപ്പോ 2-ാം അധ്യായത്തിന്റെ 3-ാമത്തെ ദിവസത്തിലേക്കാണ് കടന്നിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഇന്നലെയും മിനിയാന്നും നമ്മൾ എന്തൊക്കെ പഠിച്ചത്? ഹരേ കൃഷ്ണ. ഇന്നലെ മിനിയാന്നും പഠിച്ചത് പറഞ്ഞോളൂ. എന്താണ്? 3 കാര്യങ്ങളാണ് നമ്മൾ 2 ദിവസമായിട്ട് പഠിച്ചത്. ആദ്യത്തെ ദിവസം എന്താണ്? ആത്മാവിനെയും ശരീരത്തെയും കുറിച്ചുള്ള കാര്യം അല്ലേ? അതായത് ആത്മജ്ഞാനം, ആത്മതത്വം അല്ലെ? ആത്മജ്ഞാനം അല്ലെങ്കിൽ ആത്മതത്വം, അതാണ് ആദ്യത്തെ ദിവസം പഠിച്ചത്. 2-ാമത്തെ ദിവസം പഠിച്ചത് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ആദ്യത്തെ വഴിയാണ് ഏതാണ്? ആത്മജ്ഞാനം. 2-ാമത്തെ വഴിയാണ് ഏതാണ്? സകാമകർമ്മം, നിഷ്കാമകർമ്മം അല്ലെ? അതിലൂടെ എങ്ങനെ ഭഗവാനെ പ്രാപിക്കാം? അതിലേതാ നല്ലത്? 2 കർമ്മങ്ങളില് കർമ്മയോഗയിൽ ഏതാ നല്ലത്? നിഷ്കാമകർമ്മം അല്ലെ? അപ്പൊ നിഷ്കാമകർമ്മം അതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഭഗവാനുമായിട്ട് യോഗയിൽ അല്ലെ ബന്ധപ്പെടാനായിട്ട്, ഭഗവാനായിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിക്കാം എന്ന് നമ്മൾ ഇന്നലെ പഠിച്ചു. ഇന്ന് 54-ാമത്തെ ശ്ലോകം മുതൽ 72-ാമത്തെ ശ്ലോകം വരെ നമ്മൾ പഠിക്കുന്നത് എന്തായിരിക്കാം? ആരാണ് സ്ഥിതപ്രജ്ഞൻ എന്നുള്ളതാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ആരാണ് സ്ഥിതപ്രജ്ഞൻ? അതാണ് ഇന്നത്തെ വിഷയം.
അപ്പൊ അതും ഭഗവാനെ പ്രാപിക്കാനുള്ള ഒരു മാർഗം. സ്ഥിതപ്രജ്ഞനാണ് ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഏറ്റവും എളുപ്പം. അപ്പൊ സ്ഥിതപ്രജ്ഞൻ അർജുനന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ അർജുനൻ 4 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ അർജുനന് സംശയം, നിഷ്കാമ കർമ്മത്തില് സമചിത്തതയുള്ള ഒരാളായിരിക്കും ഭക്തനെന്ന് പറഞ്ഞല്ലേ. നിഷ്കാമ കർമ്മത്തില് സമചിത്തത എന്ന് പറയുമ്പോൾ എന്താണ്? സുഖവും ദുഃഖവും പിന്നെ ഏതാണ് ഏത് സീസണൽ ചേഞ്ചും എല്ലാം ഒരേപോലെ കാണുന്ന ആളാണ് അല്ലെ. അത് നാണയത്തിന്റെ 2 വശങ്ങളായിട്ട് കണക്കാക്കുക. രാത്രിയും പകലും പോലെ ഒരു കോയിൻ എടുത്ത് അതിന്റെ 2 വശങ്ങളായിട്ട് വരും ഏതാണ്? സുഖദുഃഖങ്ങൾ. അതേപോലെ ദ്വന്ദ്ങ്ങൾ എല്ലാം സുഖം ദുഃഖം എന്ന് പറയുന്ന ദ്വന്ദ്ങ്ങളാണ് അല്ലെ. അതേപോലെയുള്ള എല്ലാ ദ്വന്ദ്ങ്ങളും ഒരു കോയിന്റെ 2 വശമായിട്ട് കണക്കാക്കി സമചിത്തതയോടെ രണ്ടിനെയും, സുഖം വന്നാലും ദുഃഖം വന്നാലും ഒരേപോലെ, ദാരിദ്ര്യം വന്നാലും സമ്പത്ത് വന്നാലും ഒരേപോലെ കാണാൻ കഴിവുള്ള ആളിനാണ് സമചിത്തൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ അർജുനൻ ചോദിക്കുന്നു, ഇങ്ങനെ ഒരു സമചിത്തൻ ഉണ്ടാവുമോ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ ആരെങ്കിലും കാണാൻ പറ്റുമോ എന്നാണ് അർജുനന്റെ അടുത്ത സംശയം വരുന്നത്. 54-ാമത്തെ ശ്ലോകത്തില് അതാണ് അർജുനൻ ചോദിക്കുന്നത്. ഇവിടെ അർജുനൻ ചോദിച്ചു, അല്ലയോ കൃഷ്ണ, ബോധസ്ഥനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്? അദ്ദേഹത്തിന്റെ സംസാരവും ഇരിപ്പും നടപ്പും ഒക്കെ എങ്ങനെയായിരിക്കും എന്ന് ചോദിക്കുന്നു. അപ്പൊ സംശയമാണ് അർജുനന് സമചിത്തനായിട്ടുള്ള ഒരാളുണ്ടോ എന്നാണ്. സ്ഥിരപ്രജ്ഞൻ എന്നുള്ള ആളാണ് സമചിത്തതയുള്ള ആള് എന്തായിരിക്കും? സ്ഥിരപ്രജ്ഞൻ എന്ന് വെച്ചാൽ സ്ഥായി ആയിട്ടുള്ള ബുദ്ധി. പ്രജ്ഞ എന്ന് വെച്ചാൽ ബുദ്ധി അല്ലെ. സ്ഥായി ആയിട്ടുള്ള ബുദ്ധിയുള്ള ആളാണ്. വിവേക ബുദ്ധി എന്ന് നമ്മൾ പറയത്തില്ലേ. ബുദ്ധിയെ നമ്മൾ എന്താണ്? വിവേകപൂർവ്വം ഉപയോഗിക്കുമ്പോഴാണ് അത് നമ്മൾ വിവേക ബുദ്ധി എന്ന് പറയുന്നത്. ചിലർക്ക് ബുദ്ധിയുണ്ട്, അത് വക്രബുദ്ധിയോ ആയിരിക്കാം അല്ലെ. അപ്പൊ വക്രബുദ്ധി അല്ല, ഇത് വിവേക ബുദ്ധി പോസിറ്റീവ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. അതിന് നമ്മൾ പറയും വിസ്ഡം അല്ലെ, ഇന്റലിജൻസ്, വിസ്ഡം, ഇതൊക്കെ ഉള്ള ആളാണ്. അപ്പൊ അങ്ങനെയുള്ള ആള് ആണെങ്കിൽ ഭൗതിക ലോകത്തുണ്ടെങ്കിൽ ഭൗതികത അദ്ദേഹത്തെ സ്വാധീനിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ആധ്യാത്മിക തലത്തിൽ നിൽക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതിനൊരു ഉദാഹരണം ആചാര്യന്മാർ പറയുന്നത്, നമ്മൾ റോഡിലൂടെ പോവുകയാണെങ്കിലും വണ്ടിയിൽ പോകുന്നെന്ന് വെച്ചോളും. വണ്ടിയിൽ പോവുകയാണെങ്കിൽ സൈക്കിൾ ആണെങ്കിലും 2 വീലർ ആണെങ്കിലും കാറാണെങ്കിലും ബസ്സാണെങ്കിലും ഒക്കെ വണ്ടിയിലൂടെ പോകുമ്പം ചിലയിടത്ത് വരുമ്പോൾ ട്രാഫിക് സിഗ്നൽ വരും അല്ലേ. അപ്പൊ എന്താണ് ട്രാഫിക് സിഗ്നൽ? മഞ്ഞ കാണിച്ചിട്ട് ഉടനെ റെഡ് ആകും. അപ്പൊ റെഡ് ആകുമ്പോൾ നമ്മൾ അവിടെ തങ്ങേണ്ടി വരും. അപ്പൊ നമ്മുടെ മനസ്സിൽ കൂടെ പല വികാരങ്ങളും പോകും. നമ്മൾ ധൃതിയിലാണെങ്കിലും റെഡ് സിഗ്നലായി, ഇനി എത്ര നേരം കാത്തിരിക്കണം എന്ന് വിചാരിക്കും അല്ലേ. പിന്നെ അത് മാറി എന്താണ് ഗ്രീൻ സിഗ്നൽ ആകുമ്പോൾ നമുക്ക് സന്തോഷം, മറ്റത് സന്താപം ഉണ്ടാകും. അപ്പൊ സന്തോഷം എന്ന് പറയുന്നത് ആദ്യം നമുക്ക് സന്താപം ഉണ്ടായി, റെഡ് സിഗ്നൽ കണ്ടപ്പം, അടുത്ത ഗ്രീൻ സിഗ്നൽ കണ്ടപ്പോ സന്തോഷം ഉണ്ടായി. നമ്മൾ ധൃതിയിലാണ്, അപ്പൊ സന്തോഷം ഉണ്ടായി. അപ്പൊ അതാണ് ദ്വന്ദ്ം എന്ന് പറയുന്നത്. അതേസമയം ആചാര്യൻ പറയുന്ന ഒരു എയർപ്ലെയിനിൽ പോകുന്ന ആളിനാണെങ്കിൽ ഈ റെഡ് സിഗ്നലും അതേപോലെ ഗ്രീൻ സിഗ്നലും അദ്ദേഹത്തെ ബാധിക്കുമോ? ഇല്ല. അപ്പൊ പ്ലെയിൻ ഉയർന്നു കഴിഞ്ഞാൽ പിന്നെ എത്തേണ്ടടുത്ത് എത്തിയിട്ട് അത് നിൽക്കുള്ളൂ അല്ലെ, ഇടയ്ക്കൊന്നും മുടക്കം വരത്തില്ല. അപ്പൊ അതാണ് നമ്മളപ്പൊ പ്ലെയിനിൽ പോകുന്ന അവസ്ഥയിലാണ്. റോഡിലൂടെ പോകുമ്പോൾ നമ്മൾ ഭൗതികതയിലും, പ്ലെയിനിൽ പോകുമ്പോൾ സാധാരണ പ്ലെയിനിൽ പോകുന്ന അല്ല പറയുന്നത്, നമ്മൾ സങ്കല്പിക്കുന്നതാണ്. അത് ഉയർന്ന തലത്തിൽ എന്നുള്ള അർത്ഥത്തിലാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ പണക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പൊ എല്ലാവരും സമയം ലാഭിക്കാൻ പ്ലെയിനിൽ പോവാം. ആ പ്ലെയിനിൽ പോക്കല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. എന്താണ്? ഉയർന്ന തലത്തിലൂടെ നമ്മൾ തലത്തിൽ എത്തിക്കഴിയുമ്പോൾ നമ്മൾ എവിടെ എത്തുന്നതാണ്? ആധ്യാത്മിക തലത്തിൽ എത്തി എന്ന് പറയാം. അപ്പൊ ഭൗതിക തലവും ആധ്യാത്മിക തലവും തമ്മിലുള്ള വ്യത്യാസം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഉപമ പറയുന്നത്. അവിടെ നമുക്കപ്പൊ എന്തില്ല? സന്തോഷവും സന്താപവും ഇല്ല പ്ലെയിനിൽ പോകുമ്പോ. കാരണം എന്താ? ഒന്നും നമ്മള് തടസ്സപ്പെടുത്താനായിട്ട് സിഗ്നൽസ് ഒന്നും വരുന്നില്ല. അതേപോലെയാണ്. അപ്പൊ നമുക്ക് എന്താണ്? ആധ്യാത്മിക തലത്തിൽ എത്താനായിട്ട് മനുഷ്യന് സാധിക്കും. അവിടെ എത്തുമ്പോൾ നമുക്ക് സ്ഥിര പ്രജ്ഞയുണ്ടാകും, സമചിത്തനാകും എന്നാണ് ഇവിടെ പറയുന്നത്. പ്രഭുപാദർ അതിന് കീർത്തി, അപകീർത്തി, അങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഇവിടെ അർജുനൻ ചോദിക്കുന്നു സ്ഥിതപ്രജ്ഞന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് അർജുന 54-ാമത്തെ ശ്ലോകത്തിലൂടെ പറയുന്ന അർജുന ഉവാച സ്ഥിതപ്രജ്ഞസ്യ കാ ഭാഷ സമാധിസ്ഥസ്യ കേശവ സ്ഥിതധീ കിം പ്രഭാഷേത കിം ആസീത വ്രജേത കിം. അപ്പൊ അദ്ദേഹത്തിന്റെ ലക്ഷണങ്ങൾ എന്താണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിലെ ഭാവ ഏതാണ്? പിന്നെ വിവർത്തനത്തില് പറയുന്നു, അല്ലയോ കൃഷ്ണ, ദിവ്യാവബോധസ്ഥിതനായ വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം, അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്, സംസാരം എന്ത്, ഇരിപ്പെന്ത്, നടപ്പെന്ത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പൊ ഇരിപ്പും നടപ്പും എന്ന് പറയുന്നത് വേറെ അർത്ഥത്തിലാണ് പറയുന്നത്. ലക്ഷണങ്ങൾ, അതായത് സ്ഥിതപ്രജ്ഞന്റെ മൊത്തത്തിലുള്ള ലക്ഷണം എന്താണ് എന്ന് ചോദിക്കുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഭാഷ എന്ത്, അപ്പൊ അദ്ദേഹത്തിന് എങ്ങനെ ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ദ്വന്ദ്ങ്ങളെ അദ്ദേഹം എങ്ങനെ നേരിടും എന്നാണ്. അദ്ദേഹത്തിന് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുമോ? പിന്നെ ഏതാണ് വേറൊന്നേതാണ്? അദ്ദേഹത്തിന്റെ സംസാരം, ദ്വന്ദ്ങ്ങളെ അദ്ദേഹം എങ്ങനെ സമീപിക്കും? പിന്നെ എന്താണ് ഈ ദ്വന്ദ്ങ്ങൾ വരുമ്പോ അദ്ദേഹം അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ള ഇരിപ്പ്. അപ്പൊ അതിന് റെസ്പോൺസ് ആണ് പറയുന്നത്. അതിനെ എങ്ങനെ പ്രതികരിക്കും അതിനോട്. ഏത് വരുമ്പോ, ദ്വന്ദ്ങ്ങൾ വരുമ്പോ, കീർത്തി അപകീർത്തി വരുമ്പോ എങ്ങനെ അതിനോട് പ്രതികരിക്കും? നമുക്കറിയാം, കീർത്തി വരുമ്പോ നമുക്ക് സന്തോഷം, അപകീർത്തി വരുമ്പോ നമ്മൾ ദുഃഖമാണ്. പിന്നെ നമ്മൾ അപകീർത്തിപ്പെടുത്തിയവരോട് നമുക്ക് ക്രോധമൊക്കെ വരും, അല്ല, വരും, വിദ്വേഷം വരും. അതാണ് സാധാരണ വരുന്നത്. പക്ഷെ ഒരു സമചിത്തൻ ഇങ്ങനത്തെ വ്യത്യാസമൊന്നും വരത്തില്ല. അപ്പൊ നമ്മൾ തന്നെ ആലോചിക്കുക, നമ്മൾ ഏത് തലത്തിൽ എത്തി നിൽപ്പുണ്ടെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ഒരു സമചിത്ത അവസ്ഥയിൽ എത്തിയിട്ടുണ്ടോ എന്നാണ്. നമ്മൾ എത്രത്തോളം അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുമോ അത്രത്തോളം നമ്മൾ ആധ്യാത്മികതയിൽ ഉയർന്നു എന്ന് പറയാം. അപ്പൊ അവരുടെ സവിശേഷതകൾ എന്താണ്, എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, എങ്ങനെയാണ് തന്റെ ഇന്ദ്രിയങ്ങളെ ഇടപെടാതിരിപ്പിക്കുന്നത്, പിന്നെ ദിവ്യ അവബോധസ്ഥനായ വ്യക്തി എങ്ങനെയാണ് തന്റെ ഇന്ദ്രിയങ്ങളെ ഇടപഴകിക്കുന്നത് എന്ന് വെച്ചാൽ അതിലെങ്ങനെ ഇടപെടും എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ഹരേ കൃഷ്ണ. ഇത് രഥകൽപ്പന. സ്ലൈഡ് ശരിയായിട്ട് വരും. ഹരേ കൃഷ്ണ. ഇത് നമ്മുടെ ശരീരത്തിന് ഈ രഥം എന്ന് പറയുന്ന നമ്മുടെ ശരീരമായിട്ട് സങ്കല്പിക്കുക. നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യം ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുന്ന, ശരീരമായിട്ട് ഈ രഥത്തിനെ കണക്കാക്കുക. അവിടെ എന്താണ്, എത്രയെങ്കിലും കുതിരകൾ, 4 or 5 കുതിരകൾ കാണും, അല്ലെ? ആ കുതിരകൾ എന്ന് പറയുന്നതാണ് നമ്മുടെ പഞ്ച ഇന്ദ്രിയങ്ങൾ. സാധാരണ 5 കുതിരകൾ, അല്ലെ? അപ്പൊ 5 ഈ കുതിരകൾ എന്ന് പറയുന്നത് നമ്മുടെ പഞ്ച ഇന്ദ്രിയങ്ങളാണ്. പഞ്ചേന്ദ്രിയങ്ങളാണ്. ഈ കുതിരകളെ പിടിച്ചു കിട്ടുന്നത് ഏതിലൂടെയാണ്? ഈ ചരടിലൂടെയാണ്, കടിഞ്ഞാണിലൂടെയാണ്. കടിഞ്ഞാണിന് നമ്മൾ എന്തായിട്ട് കണക്കാക്കുന്നു? മനസ്സായിട്ട് കണക്കാക്കുന്നു. ഇത് നമ്മൾ വളരെ ശ്രദ്ധിച്ചിരിക്കണം. 5 കുതിരകൾ നമ്മുടെ 5 ഇന്ദ്രിയങ്ങൾ. കുതിരയെ പിടിച്ച്, അല്ലെ, അതിനെ നിയന്ത്രിക്കുന്നത് ഏതുകൊണ്ടാണ്? കടിഞ്ഞാൺ കൊണ്ട്. അതിനെ ഏത് പേരിൽ വിളിക്കുന്നു? നമ്മൾ മനസ്സായിട്ട് കണക്കാക്കുന്നു. അപ്പൊ ഈ കടിഞ്ഞാൺ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുന്നത് നമ്മുടെ ബുദ്ധി. അറിയാം, നമുക്ക് മനസ്സിൽ പല പല ആഗ്രഹങ്ങളും ചിന്തകളും ഒക്കെ വരും. അപ്പം നമുക്ക് ലേഡീസ് ആണെങ്കിൽ ഒരു സാരി കാണുമ്പോ നമ്മൾ വിചാരിക്കുക, ഓ ഇത് കൊള്ളാം, ഇതൊന്ന് വാങ്ങിച്ചാലോ എന്ന് വിചാരിക്കും, അല്ലെ? ഹരികൃഷ്ണ. അപ്പൊ അതേസമയം പുരുഷന്മാര് ഒരു വാച്ച് കണ്ടാൽ അപ്പൊ അവർക്ക് എന്താണ്, അതിലൊരു അട്രാക്ഷൻ തോന്നും, എന്ന് വാച്ച് വാങ്ങിയാലോ എന്നവർ വിചാരിക്കും. ആവശ്യം ഉണ്ടായിട്ടല്ല, അത് കാണുമ്പോൾ ഉള്ള ഒരു ആഗ്രഹമാണ്, അതിന്റെ ആകർഷണം കൊണ്ട് അങ്ങനെ വാങ്ങാനായിട്ട് വിചാരിക്കാം. അതുപോലെ തന്നെ അപ്പം ബുദ്ധി പറയും എന്താണ്, യാത്രക്കാരന് അതിനെ നിയന്ത്രിക്കുന്ന സാരഥിയാണ് ബുദ്ധി. അപ്പം ബുദ്ധി പറയും, ഇതിപ്പോ നിനക്ക് ആവശ്യമില്ലല്ലോ, നിനക്ക് ഈ വെറുതെ എന്തിനാ നീ പണം ചെലവാക്കുന്നത്, അത് വേറെ എന്തിനെങ്കിലും ഉപയോഗിച്ചു വിടെ, നമുക്ക് ഒരുപാട് അത്യാവശ്യ കാര്യങ്ങൾ കാണാം, അതിനെടുക്കാമല്ലോ എന്ന് ബുദ്ധി പറയും. അപ്പം മനസ്സ് ചിലപ്പോ എന്താണ്, ശരിയാണ് എന്ന് വിചാരിക്കും, അല്ലെ? ഇതൊക്കെ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. അതിൽ യാത്രക്കാരനായിട്ട്, ഈ ശരീരത്തിലെ യാത്രക്കാരനാണ് ആത്മാവ്. നമ്മുടെ ശരീരത്തിനുള്ളിലാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? ആത്മാവ് സ്ഥിതി ചെയ്യുന്നല്ലേ? അപ്പൊ ഇവിടെ ഏറ്റവും ബാക്കിലായിട്ട് ആര് വരുന്നു? യാത്രക്കാരൻ, ആത്മാവാകുന്ന യാത്രക്കാരൻ.
അപ്പൊ ഇത് ഏതാണ്? ശരീരം. രഥചക്രത്തിനെ അല്ല കാണിച്ചിരിക്കുന്ന, മൊത്തം രഥത്തിനെയാണ് ഏതായിട്ട് കണക്കാക്കുന്നത്? ശരീരം. അപ്പൊ നമുക്ക് നല്ല ബുദ്ധി ഉണ്ടെങ്കിൽ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. മനസ്സിലൂടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കും, അല്ലെ? നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടാത്തത് പറഞ്ഞാൽ നമ്മൾ ഉടനെ ചിലപ്പോൾ അടിക്കാൻ പറ്റുന്നവർക്കാണെങ്കിൽ ഒരു അടി വെച്ച് കൊടുക്കും, അല്ലെ? അല്ലെങ്കിൽ അടിക്കാൻ കൊടുക്കാൻ തോന്നും. അപ്പൊ ഇന്ദ്രിയങ്ങൾ കൈയും കാലും ഒക്കെ വരുന്നത് അതൊക്കെ എന്ത് ചെയ്യുന്നു? നമ്മളെ പ്രകോപിപ്പിക്കും, അല്ലെ? അപ്പൊ പ്രകോപിപ്പിക്കുമ്പോ അതിനെ നിയന്ത്രിക്കാനാണ് മനസ്സ്. വേണ്ട, അവനെ അടിച്ചാല് ശരിയാകത്തില്ല എന്ന് മനസ്സ് പറയും. ചിലപ്പോ അടിക്കാമെന്ന് വിചാരിക്കുമ്പോ ബുദ്ധി പറഞ്ഞു കൊടുക്കും വേണ്ട എന്ന് പറഞ്ഞു കൊടുക്കും, അല്ലെ? അപ്പൊ ആത്മാവ് ഇതെല്ലാം കണ്ടും കേട്ടും അങ്ങനെ ഇരിക്കുകയാണ്. അതാണ് ഈ രഥകൽപ്പന. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ മനസ്സുകൊണ്ട് നിയന്ത്രിക്കും, മനസ്സിനെ ബുദ്ധി കൊണ്ട് നിയന്ത്രിക്കും. ബുദ്ധി കൊണ്ട് നിയന്ത്രിച്ച് നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആത്മാവിന് എന്ത് കിട്ടും? മോചനം കിട്ടാം. ഈ ശരീരമാകുന്ന ഏതാണ് ഈ രഥത്തിൽ നിന്നുള്ള മോചനം എന്നേക്കുമായിട്ട് ആത്മാവിന് കിട്ടാനായിട്ട് ബുദ്ധിയും മനസ്സും ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിക്കണം. അതാണ് ഈ ഒരു സ്ഥിരപ്രജ്ഞൻ ഇതെല്ലാം നിയന്ത്രിക്കാൻ സാധിച്ചാല് അദ്ദേഹം എന്താണ്? ശരിയായിട്ട് ഭഗവാനെ പ്രാപിക്കാൻ യോഗ്യനായിട്ട് മാറും. അപ്പൊ സമചിത്തതയുള്ള സ്ഥിരപ്രജ്ഞൻ, ബുദ്ധി നന്നായിട്ട് ഉപയോഗിക്കുന്ന ആള് എന്തായിട്ട് മാറും? ഭഗവാനെ പ്രാപിക്കാനായിട്ട് യോഗ്യനായിട്ട് മാറും. ഹരേ കൃഷ്ണ. അതാണ് രഥകൽപ്പന എന്നാണ് നമ്മൾ ഇതിന് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 55-ാമത്തെ ശ്ലോകം. ശ്രീ ഭഗവാന് വാച. അപ്പൊ അർജുനന്റെ സംശയങ്ങളൊക്കെ തീർത്തു കൊടുക്കുന്നു. പ്രജഹാദിയഥാകാമാൻ സർവാൻ പാർത്ഥ മനോഗതാൻ ആത്മന്യേവ ആത്മനാ തുഷ്ട സ്ഥിതപ്രജ്ഞ തതോച്യതേ. അപ്പൊ അർജുനന് ഭഗവാൻ സംശയങ്ങൾ 4 സംശയമാണ് ഇവിടെ സ്ഥിതപ്രജ്ഞന് സമചിത്തനെ കുറിച്ച് ചോദിച്ചത്. അത് നീക്കി കൊടുക്കുകയാണ് ഭഗവാൻ ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഇവിടെ പറയുന്നു 55-ാമത്തതില് പറയുന്നു, ഭഗവാൻ പറഞ്ഞു, ഹേ പാർത്ഥ, കൽപ്പിതങ്ങളാൽ ഉണ്ടാകുന്ന നാനാവിധത്തിലുള്ള ഇന്ദ്രിയ കാംക്ഷകളെ ത്യജിക്കുന്നതോടൊപ്പം മനസ്സ് ശുദ്ധീകരിക്കപ്പെടുകയും ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുകയും ചെയ്യുമ്പോൾ ഒരാൾ സ്ഥിരപ്രജ്ഞനെന്ന് പറയപ്പെടുന്നു. അപ്പൊ ഇവിടെ നമ്മൾ രഥകൽപ്പനയിൽ കണ്ട കാര്യങ്ങൾ ഇവിടെ പറയുന്നു. ഇന്ദ്രിയങ്ങൾ, 5 ഇന്ദ്രിയങ്ങൾ ഉണ്ടാകുന്നു. അതിലാണ് ഓരോ ആഗ്രഹങ്ങൾ ഇങ്ങനെ വരുന്നത്, അല്ലെ? മനസ്സ് അതിന് ത്യജിക്കാൻ സാധിച്ചാൽ, ആ ആഗ്രഹങ്ങളെ ത്യജിക്കാൻ സാധിച്ചാൽ മനസ്സ് ശുദ്ധീകരിക്കപ്പെടും. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? ആത്മാവ്, അല്ലെ? യാത്രികനായിട്ട് ആത്മാവുണ്ട്. ആ ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളാനായിട്ട് സാധിക്കും. നമുക്ക് ആത്മാരാമനാകാനായിട്ട് സാധിക്കും. ആത്മാരാമൻ എന്ന് പറയുന്ന ആത്മാവിൽ തന്നെ സംതൃപ്തി കൊള്ളുന്നവനെയാണ് ആത്മാരാമൻ എന്ന് പറയുന്നത്. ആ ആത്മാരാമൻ ആരാണ്? സ്ഥിതപ്രജ്ഞനാണ്. എന്ന് വെച്ചാൽ സ്ഥായിയായിട്ടുള്ള ബുദ്ധിയുള്ള ആളാണ്, ഇൻസൈറ്റ് ഉള്ള, ഇന്റലിജൻസ് ഉള്ള ആളാണ്, ഒരു ഡിറ്റർമിനേഷൻ ഒക്കെ ഉള്ള ആളായിട്ട് മാറുന്നു. അപ്പൊ അതാണ് ഇവിടെ 55-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ്? ഇന്ദ്രിയങ്ങളുടെ താല്പര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണ്ട? അങ്ങനെ വെറുതെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് വിട്ട് കളയണ്ട. പിന്നെ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് നമ്മുടെ തോന്നുന്ന ആഗ്രഹങ്ങളെയൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ ഇന്ദ്രിയ സെൻസസിനെ എല്ലാം നമുക്ക് ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. നമുക്കൊരു സാരി കാണുമ്പോൾ വരുന്ന താല്പര്യം പകരം എന്താണ്? അതുകൊണ്ട് നമുക്ക് പൂ വാങ്ങിച്ച് ഭഗവാന് മാല ചാർത്താം, അല്ലെ? അങ്ങനെയുള്ള സെൻസസിൽ വരുന്ന ആഗ്രഹങ്ങളെയൊക്കെ ഭഗവാന്റെ സേവയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അല്ലാതെ യോഗികൾ ചെയ്യുന്നത് പോലെ ആഗ്രഹങ്ങളെ അടിച്ചമർത്തുകയല്ല വേണ്ടത്. നമുക്കൊരു പായസം കഴിക്കണമെന്ന് തോന്നിയാൽ നമ്മൾ പായസം ഉണ്ടാക്കി ഭഗവാൻ അർപ്പിച്ചിട്ട് പ്രസാദമായിട്ട് നമുക്ക് കഴിക്കാം. നമ്മളപ്പോ എന്താണ്? നമ്മുടെ ആഗ്രഹം നടക്കുകയും ചെയ്തു, അതിനെ അടിച്ചമർത്തുകയും ചെയ്യുന്നില്ല, ആർട്ടിഫിഷ്യലായിട്ട് അടിച്ചമർത്തുകയും ചെയ്യുന്നില്ല. അങ്ങനെയുള്ള സമചിത്തന് എന്ത് കാണും? ഞാൻ എപ്പോഴും ഭഗവാന്റെ ഒരു സേവകനാണ് എന്നുള്ള ഒരു തോന്നൽ ഉണ്ടായിരിക്കും. അങ്ങനെ തോന്നൽ ഉണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിക്കൂ എന്നാണ് ഇവിടെ പ്രഭുപാദർ പറയുന്നത്. അപ്പൊ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് അടിച്ചമർത്തണ്ട. ഹരേ കൃഷ്ണ. 56, 57 ശ്ലോകങ്ങള്. എങ്ങനെ ഒരു സ്ഥിരപ്രജ്ഞൻ സംസാരിക്കുമെന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന്റെ സംസാരം എന്തായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. 56, 57. അപ്പൊ എന്താണ് അതിൽ പറയുന്നത്? ത്രിവിധ ക്ലേശങ്ങൾക്ക് നടുവിലും മനസ്സ് പ്രത്യക്ഷമാകാതെയും, പിന്നെ ഏതാണ്? അമിതമായി സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും, ആസക്തി, ഭയം, ക്രോധം ഇവയിൽ നിന്ന്
വിമുക്തനായും ഇരിക്കുന്ന വ്യക്തിയെ സ്ഥിതപ്രജ്ഞൻ എന്ന് പറയാം. അപ്പൊ എന്താണ്? നമ്മളെ 3 വിധം ക്ലേശങ്ങൾ, ആദി ഭൗതികം, ആദി ദൈവികം, ആധ്യാത്മികം അല്ലേ? നിങ്ങൾക്ക് അറിയാം. സമയം ലാഭിക്കാൻ വേണ്ടി ഞാൻ പറയുന്നതേ ഉള്ളൂ. അവയെല്ലാം എന്ത് ചെയ്യുന്നു? അതിലൊന്നും പ്രക്ഷുബ്ധമാകുന്നില്ല. അപ്പൊ എന്ത് വന്നാലും എന്ത് ചെയ്യുന്നില്ല? അതിൽ നമ്മുടെ മനസ്സിളകുന്നില്ല. പിന്നെ സുഖം വന്നാൽ അമിതമായി സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്നാലും അതേപോലെ വിഷമിക്കുന്നില്ല. അങ്ങനെ ഉള്ള ആള് സമചിത്തനാണ്, അദ്ദേഹമാണ് സ്ഥിതപ്രജ്ഞൻ എന്ന് പറയുന്നു. പിന്നെ ഭൗതിക ലോകത്തിൽ തനിക്ക് ലഭിക്കുന്ന നല്ലതോ ചീത്തയോ ആയ ഒന്നിനാലും ബാധിക്കപ്പെടാതെയും അവയെ പുകഴ്ത്തുകയോ പുച്ഛിക്കുകയോ ചെയ്യാതെയും വർദ്ധിക്കുന്നവനാണ് സമ്പൂർണ്ണ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് അല്ലെ? അപ്പൊ നമുക്ക് നല്ലതും ചീത്തയും ഒക്കെ വരും. നേരത്തെ പറയും, നമ്മളെ ചിലപ്പോ എല്ലാവരും പ്രൈസ് ചെയ്യും, ചിലപ്പോ നമ്മളെ ചീത്ത വിളിക്കും അല്ലെ? അപ്പൊ രണ്ട് വന്നാലും നമ്മൾ ഒരേപോലെ പുകഴ്ത്തിയാലും നമ്മൾ ഒരുപാട് സന്തോഷിക്കുകയും അദ്ദേഹത്തോട് വളരെ സ്നേഹം കൂറൊക്കെ കാണിക്കുകയൊന്നും വേണ്ട. പിന്നെന്താണ്? നമ്മൾ അപ്പോഴും എല്ലാം ഒരു ബാലൻസ്ഡ് മൈൻഡ് നമ്മൾ പറയല്ലേ? ബാലൻസ്ഡ് മൈൻഡ്, അതാണ് സമചിത്തനായിട്ടുള്ള ആള് ചെയ്യുന്നത്. അപ്പൊ ആ സംസാരം എങ്ങനെയായിരിക്കും എന്നാണ് ഇവിടെ നമ്മൾ പറയുന്നത്. ദുഃഖേഷു അനുത് വിഘ്നമന സുഖേഷു വിഗത സ്പൃഹ വിതരാഗ ഭയക്രോധ സ്ഥിതധീർമുനിരുച്യതേ സർവത്ര നഭിസ്നേഹം തത്തത് പ്രാപ്യ ശുഭാശുഭം നാഭിനന്ദതി നദ്വേഷ്ടി തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അപ്പൊ ഇത് രണ്ടുമാണ് ഇതിൽ പറയും. ഉറച്ചു നിൽക്കുന്നു എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അത് ഒരു സ്ഥിരപ്രജ്ഞൻ എങ്ങനെ സംസാരിക്കുന്നു? അപ്പൊ എല്ലാത്തിലും ഒരേപോലെ ഭൗതികമായതിൽ ആസക്തിയൊന്നും അധികം കാണുന്നില്ല എന്നാണ് പറയുന്നത്. 58 യഥാ സംഹരതേ ചായം കൂർമ്മമോങ്കാനീവ സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിത. അപ്പൊ ഇവിടെ എന്താണ്? ഒരു ആമയെ പോലെ ആയിരിക്കും ഇന്ദ്രിയങ്ങളെയെല്ലാം ആമ തോടിനുള്ളിലേക്ക് അതിന്റെ അവയവങ്ങൾ കാണിച്ചിരിക്കുകയാണ്. അപ്പൊ ഏതെങ്കിലും ഒരു തടസ്സം വന്നാല് അതെന്ത് ചെയ്യുന്നു? ഇതിനെല്ലാം ഈ തോടിനുള്ളിൽ കയറ്റിയിട്ട് സുരക്ഷിതമായിട്ടിരിക്കും. അതേപോലെ നമ്മൾ ഇന്ദ്രിയ വിഷയങ്ങളെ നമുക്കും പിൻവലിക്കാൻ കഴിയണം. എന്ന് വെച്ചാൽ ഓരോന്നിലുള്ള താല്പര്യങ്ങളെല്ലാം ഇന്ദ്രിയങ്ങൾ, ഓരോ സെൻസസിനും ഓരോ താല്പര്യങ്ങൾ വരും. അതിനെയൊക്കെ നമുക്ക് മനസ്സുകൊണ്ട് പിൻവലിക്കാനും ബുദ്ധി കൊണ്ടും എല്ലാം പിൻവലിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ ആരായിട്ടും കണക്കാക്കുന്നു? സ്ഥിതപ്രജ്ഞനായിട്ട് കണക്കാക്കുന്നു. എങ്ങനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു എന്നാണ് അടുത്ത് പറയുന്നത്. ഇതെല്ലാം ഓരോ ചോദ്യങ്ങളാണ്. സംസാരിക്കുന്നു, എങ്ങനെ നടക്കുന്നു എന്നൊക്കെ ചോദിച്ചില്ലേ? എങ്ങനെ ഇരിക്കുന്നു എന്നുള്ളത്. അപ്പൊ സ്ഥിതപ്രജ്ഞൻ എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നത് എന്നാണ്. അപ്പൊ അതിന് നമ്മൾ പിൻവലിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ്? ഭൗതികമായ ആഗ്രഹങ്ങൾ ഒഴിവാക്കി നമ്മൾ അതിനെ ഭക്തിയുത സേവനത്തിലേക്ക് തിരിച്ചുവിടുന്നു. അതാണ് അവിടെ നമ്മൾ ഇന്ദ്രിയങ്ങളെ എങ്ങനെ ഉപയോഗിക്കുന്നു. അപ്പൊ കൈയും കാലും എല്ലാം നമ്മൾ നാരായണത്തിൽ പഠിച്ചതുപോലെ കൈ എന്തിനു തന്നു? ഭഗവാൻ എന്തിനാ കൈ തന്നത്? ഭഗവാന്റെ പാദപൂജ ചെയ്യാൻ. കാലെന്തിനു തന്നു? ഭഗവാന്റെ ക്ഷേത്രത്തില് ദർശനം നടത്താനും ചുറ്റാനും ക്ഷേത്രം വലം വയ്ക്കാനും. അതേപോലെ മൂക്കെന്തിനു തന്നു എന്ന് ചോദിച്ചാല് ഭഗവാൻ അർപ്പിച്ച പൂക്കളെല്ലാം, തുളസി പ്രത്യേകിച്ചും, അതിന്റെ ഗന്ധം അനുഭവിക്കാനാണ്. കണ്ണെന്തിനാണ്? ഭഗവാന്റെ വിഗ്രഹം കാണാൻ. ചെവി എന്തിനാണ്? ഭഗവാന്റെ പ്രകീർത്തനങ്ങൾ കേൾക്കാനായിട്ട്. അപ്പൊ നമ്മുടെ ഓരോ ശരീര അവയവവും അതേപോലെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാകും. ആമയെ പോലെ, പാമ്പാട്ടിയെ പോലെ. പാമ്പാട്ടി വിഷമുള്ള പാമ്പിനെ അഴിച്ചു വിടത്തില്ല, തുറന്നു വിടത്തില്ല, അതിനെ നിയന്ത്രിച്ച് നിർത്തും അല്ലേ? അതേപോലെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാത്ത ഒരുപാട് മഹത് വ്യക്തികളുണ്ട്. ദുർവാസാവ്, അംബരീഷനെ കൊല്ലാനായിട്ട് വന്ന ദുർവാസാവ്, മേനയെ കണ്ട് ഇളകിയ വിശ്വാമിത്രൻ, അവർക്കൊന്നും എന്തില്ല? ഇന്ദ്രിയ നിയന്ത്രണം ഇല്ലാത്തവരാണ്. അപ്പൊ യോഗികളെല്ലാം വലിയ യോഗികളാണ്, പക്ഷെ അവർക്ക് ഇന്ദ്രിയ നിയന്ത്രണം ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കെന്താണ്? ഭഗവാനും രുചി ഉണ്ടായാല് നമുക്ക് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും അല്ലെ? നമ്മളിപ്പോ സിനിമ കാണുന്നതിന് പകരം യൂട്യൂബില് ഭഗവാനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കാണാനായിട്ട് ശ്രമിക്കും അല്ലെ? അതാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 59 വിഷയാവിനിർത്തന്തേ വിനിവർത്തന്തേ
നിരാഹാരസ്യ ദേഹിനഃ രസവർജം രസോപ്യസ്യ പരം ദൃഷ്ടോ നിവർത്തതേ. 59-ാമത്തതില് പറയുന്നത് എന്താണ്? ഹരേ കൃഷ്ണ. വിഷയസുഖങ്ങളിലോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ ശരീരസ്ഥനായ ആത്മാവ് ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കേണ്ടതാണ്. ഇത്തരം പ്രക്രിയകൾ അവസാനിപ്പിച്ച് ഉന്നതമായ രുചി അനുഭവിക്കുന്നതോടെ അയാൾ സ്ഥിതപ്രജ്ഞനാകുന്നു. അപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു അല്ലെ. അപ്പൊ രുചി ഉണ്ടായിരിക്കണം. രുചി ഉണ്ടാകുകയാണെങ്കിൽ നമുക്ക് എന്താണ്? വേണ്ടാത്തതിനെ ഒന്നും നമ്മൾ കാണാതിരിക്കുക. നമ്മൾ ഇപ്പൊ ശ്യാമളന് പറ്റിയത് എന്താണ്? വേണ്ടാത്ത കാര്യം കണ്ടപ്പോ അതിലോട്ട് ശ്രദ്ധ പോയത് കൊണ്ടാണ് അയാളുടെ ഭക്തി മുഴുവൻ നഷ്ടപ്പെട്ടത് അല്ലെ. അപ്പൊ അതേപോലെ നമുക്ക് വേണ്ടാത്തതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട. അങ്ങനെ വരുമ്പോ നമുക്ക് ആകർഷണങ്ങളെ തോൽപ്പിക്കാനായിട്ട് സാധിക്കാം എന്നാണ് പറയുന്നത്. 60-ാമത്തെ ശ്ലോകം 60 മുതൽ 63 വരെയുള്ള ശ്ലോകം കൃഷ്ണാവബോധത്തിൽ എത്താത്ത ഒരു ജ്ഞാനിയുടെ കാര്യമാണ് പറയുന്നത്. അദ്ദേഹത്തിന് ഇന്ദ്രിയ നിയന്ത്രണങ്ങൾ സാധിക്കത്തില്ല. നമ്മളിവിടെ ദുർവാസാവിന്റെയും വിശ്വാമിത്രന്റെയും പിന്നെ സൗരഭമുനി എന്ന് പറഞ്ഞിട്ട് ഒരു മുനി സമുദ്രത്തിന്റെ അടിവശത്ത് പോയിട്ട് എന്ത് ചെയ്തു? ദീർഘ വർഷങ്ങൾ തപസ് ചെയ്ത്. പക്ഷെ മത്സ്യങ്ങൾ തമ്മിൽ ഇടപഴകുന്നത് കണ്ടപ്പോ അദ്ദേഹത്തിന് ഉടൻ തന്നെ അദ്ദേഹത്തിന് അതില് ലൈംഗികമായിട്ടുള്ള ഒരു ആകർഷണം അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹം പുറത്തു വരികയും ധ്യാനം ഉപേക്ഷിക്കുകയും വർഷങ്ങളോളം ധ്യാനം ചെയ്ത ആളാണ്. 10 രാജകുമാരിമാരെ വിവാഹം കഴിക്കുകയും അപ്പൊ രാജാവായിട്ട് വാഴുകയൊക്കെ ചെയ്തു. കുറെ കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ ആർത്തി ഇല്ലാതായി. അപ്പൊ എന്ത് ചെയ്തു? അദ്ദേഹം ഇതെല്ലാം ഉപേക്ഷിച്ച് വീണ്ടും വാനപ്രസ്ഥത്തിനും സന്യാസത്തിനും ഒക്കെ പോയിട്ട് അദ്ദേഹം പഴയ പോലെ തിരിച്ചു പോയി എന്നുള്ളതാണ്. ഭഗവാന്റെ ആധ്യാത്മിക തലത്തിൽ അദ്ദേഹം എത്തി ഭഗവാനെ പ്രാപിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ചിലർക്ക് ഇവർക്കെല്ലാം ഇടയ്ക്ക് വെച്ച് അവരുടെ ധ്യാനം മുടങ്ങി ഭഗവാന് സ്ഥിരപ്രജ്ഞ അല്ലാതെ പോയി അവരെന്നാണ് പറയുന്നത്. അപ്പൊ 60 മുതൽ 63 വരെ ഏതോ ഹി കൗന്ദേയ പുരുഷസ്യ വിപച്ചിതഃ ഇന്ദ്രിയാണി പ്രമാദീനി ഹരന്തി പ്രസവം മനഃ താനി സർവാണി സംയമ്യ യുക്താസീതമത്പരഃ വശേഹി യസ്യേന്ദ്രിയാണി തസ്യ പ്രജ്ഞ പ്രതിഷ്ഠിതാഃ. 63 ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായതേ സംഗ സംജായതേ കാമ കാമ ക്രോധോ അഭിജായതേ. അപ്പൊ ഇവിടെ 60 മുതൽ 63 വരെ പറയുന്നു ഇന്ദ്രിയങ്ങൾ അടക്കമില്ലാത്തവയും കരുത്തുള്ളവയുമാണ് അർജുന. അവയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നവന്റെ മനസ്സിനെ അവൻ വിവേകിയാണെങ്കിൽ പോലും അവ ബലാത്കാരേണ വലിച്ചു കൊണ്ടുപോകുന്നു. അതാണ് ഇവിടെ ദുർവാസാവിനും ഒക്കെ സംഭവിച്ചത്. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധ്യമല്ല. നമ്മൾ നാമം ചെല്ലുമ്പോ തന്നെ നമുക്ക് അറിയാം അല്ലെ, മനസ്സ് നമ്മൾ ഇവിടെ ഇരിക്കുന്നെങ്കിൽ നമ്മളെ വേണ്ടപ്പെട്ടവർ ഏത് ഭൂഖണ്ഡത്തിലാണോ അവിടേക്ക് മനസ്സ് നിമിഷം കൊണ്ട് ഓടിപ്പായും അല്ലെ. അതാണ്. അപ്പൊ അടുത്ത 61-ലും ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായി നിയന്ത്രിച്ച് എന്നിൽ തന്നെ അവബോധം ഉറപ്പിക്കുന്നവനാണ് സ്ഥിരബുദ്ധിയുള്ള. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് ഭഗവാനിൽ കേന്ദ്രീകരിക്കണം. ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് അവയിൽ ആസക്തി ഉണ്ടാകുന്നു. ആസക്തിയിൽ നിന്ന് കാമവും അതിൽ നിന്ന് ക്രോധവും ഉണ്ടാകുന്നു. ഇപ്പൊ ഇവിടെ ഒരു 8 കാര്യങ്ങൾ വരും. ആസക്തി വരും ആദ്യം, അതിൽ നിന്ന് ആഗ്രഹങ്ങൾ വരുന്നു, പിന്നെ ക്രോധം കിട്ടാതെ വരുമ്പോ ക്രോധം ഉണ്ടാകുന്നു. അടുത്ത പറയുന്നു ക്രോധാത് ഭവതി സമ്മോഹ, ക്രോധത്തിൽ നിന്ന് സമ്മോഹവും അതിൽ നിന്ന് ഓർമ്മപ്പിഴയിൽ നിന്ന് ബുദ്ധിനാശവും, ബുദ്ധിനാശത്തിൽ നിന്ന് വീണ്ടും ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം പ്രാപിക്കുന്നു. അതാണ് ഈ 3 ശ്ലോകത്തില് പറയുന്നത്. അത് 62, 63-ലാണ് 8 കാര്യങ്ങളെ കുറിച്ച് പറയുന്നത്. ആസക്തി എന്ന് കാമം, പിന്നെ ക്രോധം, പിന്നെ സമ്മോഹം, ഓർമ്മപ്പിഴവ്, ബുദ്ധിനാശം, പിന്നെ ഭൗതികതയുടെ തലത്തിലേക്ക് വീണ് നാശം സംഭവിക്കുന്നു. അപ്പൊ നമ്മളെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ആവശ്യമില്ലാത്ത ആസക്തി നമുക്ക് ഭൗതിക വസ്തുക്കളോടൊന്നും ഉണ്ടാകരുത്. നമുക്കറിയാം അതുണ്ടാകുമ്പോ കിട്ടിയില്ലെങ്കിൽ നമുക്ക് ദേഷ്യമൊക്കെ വരും അല്ലെ. ആസക്തിയും കാമവും സാക്ഷാത്കരിക്കാൻ പറ്റിയില്ലെങ്കിലാണ് നമുക്ക് ക്രോധം. പിന്നെ നമ്മൾ അടുത്ത് എന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റത്തില്ല. സമ്മോഹം, പിന്നെ നമുക്ക് കാര്യങ്ങൾ ശരിയായിട്ട് ഓർമ്മ എടുത്ത് ചെയ്യാൻ പറ്റാതെ വരുന്നു. ബുദ്ധിനാശം സംഭവിക്കുന്നു. അങ്ങനെ നമ്മൾ തരം താണു പോകുന്നു, ഭൗതികതയുടെ കയത്തിലേക്ക് വീണു പോകുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും ജനിക്കാനും മരിക്കാനും ഒക്കെ
ഇടയാകുന്നു. ഇവിടെയാണ് ഏതാണ് കൃഷ്ണാവബോധത്തിൽ എത്താത്ത ഒരു ജ്ഞാനി ധ്യാനം ചെയ്താലും ഇന്ദ്രിയ നിയന്ത്രണം സാധ്യമാകുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് കൃഷ്ണാവബോധത്തിൽ വന്ന് ധ്യാനം ചെയ്താലേ എന്ത് കിട്ടും? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് പറ്റൂ എന്നാണ്. അതാണ് ദുർവാസാവ് ഇവരുടെയൊക്കെ ഉദാഹരണം പറയുന്നത്. അവർക്കൊന്നും ശരിയായിട്ട് കൃഷ്ണാവബോധം ഉണ്ടായിരുന്നില്ല. ഇത് അർജുനന്റെ അടുത്ത് പറയാൻ കാരണം, അർജുനൻ ഇടയ്ക്ക് ചോദിച്ചു, ഞാൻ യുദ്ധം ചെയ്യാതെ എന്റെ ധർമ്മം ചെയ്യാതെ വനത്തിലോട്ട് പോയി സന്യസിക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ നീ സന്യസിക്കാൻ പോയാലും എന്താണ്, നിനക്ക് കൃഷ്ണാവബോധം ഇല്ലെങ്കിൽ, ശരിക്കും ഭക്തി ഇല്ലെങ്കിൽ നീ എന്ത് ചെയ്യും? നിനക്ക് ധ്യാന നിമഗ്നനായിട്ട് ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അർച്ചനം ചെയ്ത യമുനാചാര്യൻ, ഭാവാർത്ഥത്തിൽ വരുന്ന യമുനാചാര്യൻ, അത് തമിഴ്നാട്ടില് ഉള്ള ആളാണ്, രാജാവായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? പിന്നീട് രാജ്യമൊക്കെ ഉപേക്ഷിച്ച് ശ്രീരംഗ സ്വാമി ക്ഷേത്രത്തില്, ശ്രീരംഗ ക്ഷേത്രത്തിൽ എന്താണ് അവിടെ ചെന്നിട്ട് ആത്മീയതയിൽ അദ്ദേഹം ലയിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ അദ്ദേഹത്തിന് എന്താണ് മോചനം കിട്ടാനായിട്ട്, ആധ്യാത്മിക ജ്ഞാനത്തിലൂടെ മോചനം സിദ്ധിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. വേറെ ഉദാഹരണം പറയുന്നു, അംബരീഷ് മഹാരാജാവ് എല്ലാ ഇന്ദ്രിയങ്ങളെയും എന്ത് ചെയ്ത് അദ്ദേഹം നിയന്ത്രിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം എല്ലാ ഇന്ദ്രിയങ്ങളെയും എന്ത് ചെയ്തു? ഭഗവാന്റെ സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുകയായിരുന്നു ചെയ്തത്. അപ്പൊ നല്ലതും പോസിറ്റീവ് ആയിട്ടും നെഗറ്റീവ് ആയിട്ടുള്ള ഉദാഹരണങ്ങൾ പ്രഭുപാദ് തന്നിട്ടുണ്ട്. സ്ഥിരബുദ്ധിയുള്ളവൻ ആരായിരിക്കും? യോഗയുടെ ഭഗവാനുമായി ബന്ധപ്പെട്ട യോഗയിൽ ഭഗവാനുമായി ബന്ധപ്പെടുന്ന ആ യോഗയില് എത്തുന്നു. അതെങ്ങനെ എത്തുന്നു? കൃഷ്ണാവബോധത്താൽ എത്തി അദ്ദേഹത്തിന് ഇന്ദ്രിയ നിയന്ത്രണം സാധിക്കുന്നു എന്നാണ് ഇവിടെ പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതെല്ലാം ഏതാണ് സാധിക്കും നമ്മൾ മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ അല്ല മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ ഭഗവാന്റെ ആകൃഷ്ടരായി ആസക്തി ഇല്ലാതെ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നമുക്കിതെല്ലാം നേടാനായിട്ട് സാധിക്കും. അപ്പൊ അഗ്നി എല്ലാത്തിനെയും മാലിന്യങ്ങളെ എല്ലാം കത്തിച്ചു കളയുന്നത് പോലെ കൃഷ്ണാവബോധത്തിൽ വന്നാൽ നമുക്ക് നമ്മുടെ ഹൃദയ മാലിന്യങ്ങൾ എല്ലാം നശിപ്പിച്ചു കളയാനായിട്ട് സാധിക്കും. വേണ്ടാത്ത ആഗ്രഹങ്ങളെല്ലാം നമുക്ക് ഉപേക്ഷിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ നമ്മൾ മായയിൽ വീഴാതിരിക്കാനുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ഒരിക്കലും മായയിൽ നിപതിക്കുന്നില്ല, വീണു പോകുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ 8 കാര്യങ്ങൾ നമ്മൾ പഠിച്ചോളണം. ഏതാണ്? ആസക്തി, അല്ലെ കാമം, ക്രോധ, സമ്മോഹ, ഓർമ്മപ്പിഴവ്, പിന്നെ അല്ലെ ബുദ്ധിമോശം, നാശം, ഇതൊക്കെ അത് പഠിച്ചോളണം. അതൊക്കെ നമുക്ക് എങ്ങനെ നേടാം? ഭഗവാന്റെ പ്രസാദം കഴിച്ചും നാമമന്ത്രം ജപിച്ചും ഒക്കെ നമുക്ക് നേടാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം എന്നാണ് പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ വിശദീകരിച്ചിരിക്കുന്നത്. അടുത്ത 64 മുതൽ 71 വരെയുള്ളത് എങ്ങനെയാണ് സ്ഥിതപ്രജ്ഞന്റെ നടത്തം എന്ന്. അപ്പൊ ഇവിടെ ഞാൻ കുറച്ചത് പറഞ്ഞു കഴിഞ്ഞു. ഇന്ദ്രിയങ്ങളെ അദ്ദേഹം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നത് എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ രാഗദ്വേഷങ്ങളിൽ നിന്നും വിമുക്തനാകാനായിട്ട് അദ്ദേഹത്തിന് ഇന്ദ്രിയങ്ങളെ ശരിയായിട്ട് ഉപയോഗിച്ചാൽ അദ്ദേഹത്തിന് സാധിക്കും. ധാർമ്മിക തത്വങ്ങൾ പാലിക്കണം, നിബന്ധനകൾ, നമ്മൾ യമനിയമങ്ങൾ പാലിക്കുമ്പോൾ അല്ലെ, അപ്പൊ യമനിയമങ്ങൾ പാലിക്കുമ്പോൾ തന്നെ നമ്മൾ പലതും ഉപേക്ഷിക്കുന്നു. ഉള്ളി, വെളുത്തുള്ളി, ചായ, കാപ്പി, അതൊക്കെ തന്നെ നമ്മളെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധ്യമായതാണല്ലേ. അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കുറെയൊക്കെ, പിന്നെ ധാർമ്മിക തത്വങ്ങളനുസരിച്ച്, ധർമ്മ തത്വങ്ങളനുസരിച്ച് നമ്മൾ പൂജകൾ ചെയ്യുക, അങ്ങനെ ഭഗവാന്റെ കീർത്തനം ചൊല്ലുക, നാമം ജപിക്കുക, അങ്ങനെയൊക്കെ ഉള്ളത് വരുമ്പോൾ നമുക്ക് കൃഷ്ണാവബോധം വർദ്ധിക്കാനായിട്ട് ഇടയാകുന്നു. പിന്നെ ഇത് അങ്ങനെ വരുമ്പോൾ ഭഗവാന്റെ കാരുണ്യം നമുക്ക് ലഭ്യമാകുന്നു. നമ്മൾ ഭഗവാനെ തന്നെ സ്മരിക്കുന്നു, ഭഗവാന് വേണ്ടിയിട്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെയൊക്കെ ഉപയോഗിക്കുന്നു ഒക്കെ വരുമ്പോൾ എന്ത് ചെയ്യുന്നു? നമുക്ക് ഭഗവാന്റെ കാരുണ്യം ലഭിക്കും. ഭഗവാന്റെയും ഗുരുവിന്റെ കാരുണ്യം കിട്ടിയാലേ നമുക്ക് ഭക്തിയിൽ ഉയരാനായിട്ട് സാധിക്കൂ. അങ്ങനെ നമുക്ക് കൃഷ്ണാവബോധത്തെ സ്ഥിര പ്രതിഷ്ഠ നേടാനായിട്ട് സാധിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. 64, 65 ഞാനിപ്പോ പറഞ്ഞത്. രാഗദ്വേഷ വിമുക്തോ വിഷയാനിന്ദ്രിയൈശ്വരൻ ആത്മവശ്യ വിധേയാത്മാ പ്രസാദം മതി ഗച്ഛതി. പ്രസാദം, ഇവിടെ പ്രസാദം എന്ന് വെച്ചാൽ കാരുണ്യം, ഭഗവാന്റെ കാരുണ്യം. പ്രസാദേ സർവ ദുഃഖാനാം ഹാനീയസ്യോപജായതേ പ്രപന്ന ചേതസോ ഹ്യാശോ ബുദ്ധി പര്യവതിഷ്ഠതേ
അപ്പൊ നമ്മളെ ബുദ്ധി എന്ത് ചെയ്യുന്നു? കൃഷ്ണാവബോധത്തിൽ സ്ഥിരമായിട്ട് നിൽക്കാനായിട്ട് സാധിക്കുന്നു. അപ്പൊ സ്ഥിരപ്രജ്ഞ അതാണ് അല്ലെ, സ്ഥിരമായിട്ട് ഏതാണ്? ബുദ്ധി ഭഗവാനിൽ അല്ലെ കൃഷ്ണാവബോധത്തിൽ നിർത്താൻ സാധിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? സ്ഥിരപ്രജ്ഞൻ എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത് ഇതില് വല്ലതും പറയുന്നുണ്ടോ എന്ന് നോക്കാം. ഹരേ കൃഷ്ണ. ഇത് നമ്മൾ 59 പറഞ്ഞത് എന്താ? വിഷയസുഖങ്ങളോടുള്ള താല്പര്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും നമ്മൾ ഇന്ദ്രിയ നിയന്ത്രണം പാലിക്കണം അല്ലെ. അപ്പൊ ഉന്നതമായ രുചി, അതായത് കൃഷ്ണാവബോധത്തിൽ ഭഗവാന് ഭക്തിയുത സേവനം ചെയ്യാനുള്ള രുചി ഉണ്ടാകണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ആരുടെ പടമാണെന്ന് പെട്ടെന്ന് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഇതാണ് ഒരുപാട് പ്രാവശ്യം നാമം ജപിക്കുന്ന ആളാണ്. ആരാണ്? ഹരിദാസ് താക്കൂർജി അല്ലെ. നാമാചാര്യൻ തുളസി അല്ലെ, തുളസിയുടെ മുന്നിലിരുന്ന നാമാചാര്യൻ. അപ്പൊ എന്തായിരുന്നു? അദ്ദേഹത്തിന് വേശ്യ വന്ന് ഏതാണ് മനസ്സ് മാറ്റാൻ ശ്രമിച്ചെങ്കിലും അവസാനം വേശ്യ ആരായിട്ട് മാറി? ഭഗവാന്റെ ഭക്തയായിട്ട് മാറി അല്ലെ. അപ്പൊ ഒരു വേശ്യയെ പോലും സ്വാധീനിച്ച് ഭക്തയാക്കി മാറ്റാൻ നാമാചാര്യന് സാധിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം 3000 തവണയാണ് എന്ത് ചെയ്യുന്നത്? നാമം ജപിക്കുന്നത്. 3 ലക്ഷം തവണയാണ് നാമം ജപിക്കുന്നത്. അപ്പൊ അതാണ് നാമാചാര്യ ഹരിദാസ് താക്കൂർ. അപ്പൊ ഭഗവാനും എന്താണ്? സ്ഥിരമായിട്ട് ചിന്തിച്ചാല് നമുക്ക് സ്ഥിരപ്രജ്ഞനാകാനായിട്ട് സാധിക്കും എന്നതിന് ഉദാഹരണമാണ് ഈ കൊടുത്തിരിക്കുന്നത്. എപ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുകയും മറ്റും വേണം. ഇതൊക്കെ നമ്മൾ പറഞ്ഞത് ഇന്ദ്രിയ വിഷയങ്ങളെ പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് ആസക്തി ഉണ്ടാകുന്നു, ഭൗതിക ചിന്തയില് കാമമുണ്ടാകുന്നു, ക്രോധം ഉണ്ടാകുന്നു, സമ്മോഹം ഉണ്ടാകുന്നു, ഓർമ്മ പിശകുണ്ടാകുന്നു, ബുദ്ധിനാശം ഉണ്ടാകുന്നു, ഭൗതികതയുടെ കയത്തിലേക്ക് വീണ് നാശം സംഭവിച്ച് വീണ്ടും വീണ്ടും ജനിക്കാനും മരിക്കാനും ഒക്കെ ഇടയാകുന്നു എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇത് ഏതാണ്? ഇത് നാശം സംഭവിക്കുന്നു അല്ലെ. ആഴിയില് സംസാര സാഗരത്തിൽ ഇതാ വീണ് പോയി. ഭൗതികതയുടെ ഒരു സിംബോളിക് ആയിട്ട് കാണിച്ചിരിക്കുന്ന ഇതൊരു സാഗരം. ഇത് നമ്മൾ എന്താണ് വീഴുന്നത്? സംസാര സാഗരം അല്ലെ. എന്ന് വെച്ചാല് ഭൗതിക ജീവിതമാകുന്ന ഈ സമുദ്രത്തില്, ഭൗതിക ജീവിതമാകുന്ന സമുദ്രത്തിൽ നമ്മൾ വീണു പോകുന്നു, നിബദിക്കുന്നു. വീണു പോയിട്ട് നമുക്ക് വീണ്ടും ജനനവും മരണവും ഒക്കെ വരുന്നു. ഇതെന്താണ്? ക്രോധം വരുന്നു. ഇത് കാമം, ആഗ്രഹം സാധിക്കാതെ വന്നപ്പോ കൊച്ചുകുട്ടി ഉണ്ടല്ലേ നന്നായിട്ട് വാതുറന്ന് കരയുന്നുണ്ട് അല്ലെ. അപ്പൊ എന്താണ്? അവിടെ കാമം അല്ലെ, ആസക്തി വന്ന് കാമം വന്ന് കിട്ടാത്തപ്പോഴും വരുന്നതാണ്. ഇവിടെ സമ്മോഹവും ഒക്കെ, ദേഷ്യവും പിന്നെ ഏതാണ് ചെവി പൊത്തി പിടിക്കുന്നു, സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത്. ഇത് ഒരാളെന്താണ് ഇരിക്കുന്ന ഒരു സ്ഥിരപ്രജ്ഞന്റെ പടമാണ് ഈ കൊടുത്തിരിക്കുന്നത് അല്ലെ. അദ്ദേഹം എന്താണ്? കാമൻ ക്വയറ്റായിട്ട് ഇരുന്ന് എന്ത് ചെയ്യുന്നു? ഭഗവാനെ ജപിക്കുന്നു അല്ലെ. അപ്പൊ അതാണ്. അപ്പൊ എന്താണ്? ശ്രദ്ധ ഭഗവാനിൽ തന്നെ ചെലുത്താനായിട്ട്, നിലനിഷ്ഠാനായിട്ട് അല്ലെ, സ്ഥിരപ്രതിഷ്ഠ നേടാനായിട്ട് ഇദ്ദേഹത്തിന് സാധിച്ചു. ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. 66 നാസ്തി ബുദ്ധിരയുക്തസ്യ നചായുക്തസ്യ ഭാവന നചാഭാവയത ശാന്തിരശാന്തസ്യ കുതസുഖം. വിവർത്തനം പ്രഭുപാദർ എന്ന് പറയുന്നത് നോക്കാം. വിവർത്തനത്തില് പ്രഭുപാദർ പറയുന്നു, കൃഷ്ണാവബോധത്തിൽ പരമപുരുഷനുമായി ബന്ധപ്പെടാത്തവന് ദിവ്യ ബുദ്ധിയോ ഉറച്ച മനസ്സോ ലഭിക്കില്ല. അതില്ലാതെ സമാധാനം കൈവരിക്കാൻ സാധ്യമല്ല. സമാധാനമില്ലെങ്കിൽ സുഖമെവിടെ എന്നാണ് ചോദിക്കുന്നത്. നമ്മളതിന്റെ എപ്പോഴും പറയുന്നത്, നമുക്ക് പൈസ കൊടുത്താൽ കിട്ടാത്ത ഒരു സാധനമാണ് സമാധാനം, ശാന്തി അല്ലെ. നമുക്ക് പൈസ ഉണ്ടായിരിക്കും, പക്ഷെ പൈസ കൊടുത്താൽ നമുക്ക് കിട്ടത്തില്ല. വേറെ എന്തും വാങ്ങാം അല്ലെ, അമ്മ ഒഴികെ ബാക്കിയെല്ലാം വാങ്ങാന്ന് പറയും അല്ലെ. അപ്പൊ ഇവിടെ അതേപോലെയാണ് സമാധാനവും പൈസ കൊടുത്താൽ വാങ്ങാൻ പറ്റത്തില്ല. സമാധാനം കിട്ടണമെങ്കിൽ എന്ത് വേണം? കൃഷ്ണാവബോധം വേണം അല്ലെ. ഭഗവാനുമായി ബന്ധപ്പെടണം, യോഗയിൽ ഏർപ്പെടണം. അത് കൃഷ്ണാവബോധത്തില് സാധിക്കൂ. അങ്ങനെ വരുമ്പോഴാണ് അദ്ദേഹത്തിന് ദിവ്യ ബുദ്ധിയും ഉറച്ച മനസ്സും ലഭിക്കുന്നത്. അങ്ങനെ കിട്ടിയ ആളാണ് ഈ ഇരിക്കുന്നത് അല്ലെ. ദിവ്യമായിട്ടുള്ള ബുദ്ധിയും ഉറച്ച മനസ്സും ലഭിച്ചാൽ അദ്ദേഹം സമാധാനമായിട്ടിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. 67ാമത്തെ ശ്ലോകം. ഇന്ദ്രിയാണാം ഹി ചരതാം യന്മനോ അനുവിധീയതേ തദസ്യ ഹരതി പ്രജ്ഞാം വായുർനാവം ഇവാംഭസി. അപ്പൊ ഇവിടെ പറയുന്നു, വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ അലയുന്ന, വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റ് എന്ന പോലെ
അലയുന്ന ഇന്ദ്രിയങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ മനസ്സ് കേന്ദ്രീകരിക്കുമ്പോൾ മനുഷ്യന്റെ ബുദ്ധി അത് വലിച്ചിഴക്കുന്നു. അപ്പൊ നമ്മൾ സ്ഥിരപ്രജ്ഞനായിട്ട് ഇരിക്കാനായിട്ട് നോക്കിയാല് ഇപ്പൊ മേനകയെ കണ്ടപ്പോ വിശ്വാമിത്രൻ അതില് ഉടക്കി അല്ലെ. അപ്പൊ എന്താണ്, അതുവരെയും ചെയ്ത എല്ലാ പ്രയത്നങ്ങളും പാഴായി പോയി. അപ്പൊ എന്താണ്, അത് നമ്മൾ മനസ്സിനെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റിയില്ലെങ്കിൽ അതെന്തുപോലെയാണ്, വെള്ളത്തിലെ തോണിയെ കൊടുങ്കാറ്റടിച്ചുകൊണ്ട് പോകുന്നത് പോലെയാണ്. നിയന്ത്രണ അതീതമായ രീതിയിൽ കൊണ്ടുപോകും അല്ലെ. അപ്പൊ അതില് ഏതാണ്, തോണിയെ നിയന്ത്രിക്കാനായിട്ട് ആളില്ല എങ്കിൽ തോണി കാറ്റിന്റെ ഗതി അനുസരിച്ച് മൂവ് ചെയ്യും അല്ലെ. അപ്പൊ അത് നിയന്ത്രിക്കാൻ പറ്റാത്ത തരത്തിൽ പോകുന്നു. അതേപോലെ നമ്മുടെ ഇന്ദ്രിയങ്ങൾ ഏതെങ്കിലും ഒരു സാധനത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കൃത്യങ്ങളിലോ ഇന്ദ്രിയങ്ങൾ ഏതെങ്കിലും ഒന്നില് ഉടുക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, നമുക്കതിന് നമ്മുടെ ബുദ്ധിയെയും അതവിടോട്ട് വലിച്ചുകൊണ്ട് പോകും എന്നാണ് നമ്മള് രഥകൽപ്പനയിൽ കണ്ടു. മനസ്സിനെ നിയന്ത്രിക്കേണ്ടത് ബുദ്ധിയാണല്ലേ. അപ്പൊ മനസ്സെന്ന് പറയുന്നത് അത്രയ്ക്ക് ശക്തമായതാണ്. അനുഭൂതി എന്ന് പറയുന്നത് അതേപോലെ ശക്തമാണ്. അപ്പൊ ഇന്ദ്രിയാനുഭൂതി എത്രത്തോളം കൂടുന്നു അത്രത്തോളം മനസ്സങ്ങോട്ട് വലിയുമ്പോ അതിന്റെ കൂടെ ആരും പോകും, ബുദ്ധി പോകും. ഏതില്ലെങ്കിൽ നമുക്ക് സ്ഥിരപ്രതിജ്ഞനാകാനും ഒക്കെ സാധിക്കുന്നില്ലെങ്കിലും ഇന്ദ്രിയത്തോടൊപ്പം മനസ്സിനോടൊപ്പം ബുദ്ധി. എപ്പോഴും രഥകൽപ്പന മനസ്സിങ്ങനെ വരണം കേട്ടോ, എങ്കിലേ ഈ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാകും. ഇന്ദ്രിയങ്ങളോടൊപ്പം മനസ്സ് പോകും, മനസ്സിനോടൊപ്പം ബുദ്ധി പോകും. ഇതൊന്നും ബൈഹാർട്ട് ചെയ്യേണ്ടതല്ല, രഥകൽപ്പന മനസ്സിൽ വന്നാൽ മതി. ഇത് നമുക്ക് പെട്ടെന്ന് ഓർക്കാൻ പറ്റും, മനസ്സിലാവുകയും ചെയ്യും. അടുത്ത 68ാമത്തെ ശ്ലോകത്തില് അപ്പൊ അവിടെ പറയുന്നു, അതുകൊണ്ട് കരുത്തുള്ളവനെ ഇന്ദ്രിയങ്ങളെ അവയുടെ വിഷയത്തിൽ നിന്ന് പിന്മാറ്റാൻ കഴിവുള്ള ആളാണ് സ്ഥിതപ്രജ്ഞൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിക്കുക എന്നുള്ള കാര്യമാണ് ഈ പറഞ്ഞു കഴിഞ്ഞത്. അപ്പൊ എങ്ങനെ അദ്ദേഹം ഇരിക്കുന്നു, നടക്കുന്ന കാര്യത്തിനുള്ള മറുപടിയാണ് ഇവിടെ പറയുന്നത് അല്ലെ. അപ്പൊ അദ്ദേഹം സ്ഥിരപ്രജ്ഞനാണ് എങ്കിൽ അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റും. ഇവിടെ അർജുനനെ എന്ത് വിളിക്കുന്നത്, മനക്കരുത്തുള്ളവനെ എന്ന് വെച്ചാൽ എന്താണ്, ഒരു പ്രോംപ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് അല്ലെ. അങ്ങോട്ട് നീ അങ്ങനെയുള്ള ആളാണ്, നിനക്ക് നല്ല മനക്കരുത്തുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് നീ വിചാരിച്ചാല് സാധിക്കും. നിന്റെ ഈ മനസ്സിലുള്ള ചിന്തകൾ ഭൗതികമായിട്ടുള്ള ചിന്തകളാണ് അല്ലെ, അതൊക്കെ മാറ്റാനായിട്ട് നിനക്ക് സാധിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. 68ാമത്തെ ശ്ലോകം. തസ്മാദക്ഷ്യ മഹാബാഹോ നിഗൃഹീതാനി സർവശഃ ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഭ്യ തസ്യ പ്രജ്ഞം പ്രതിഷ്ഠിതം. അപ്പൊ 68 അതുകൊണ്ട് കരുത്തുള്ളവനെ ഇത് പറഞ്ഞു കഴിഞ്ഞു. 69 യാനിശ സർവഭൂതാനാം തസ്യാം ജാഗ്രതി സംയമീം യസ്യാം ജാഗ്രതി ഭൂതാനി സാനിശ പശ്യതോ മുനേഹേ. അപ്പൊ 69 പറയുന്നു, സർവ്വജീവജാലങ്ങൾക്കും രാത്രി ആയിരിക്കുമ്പോൾ ആത്മസംയമനം ഭരിച്ചവൻ ഉണർന്നിരിക്കുന്നു. ഏവരും ഉണർന്നിരിക്കുമ്പോൾ അന്തർമുഖനായ മുനിക്ക് നിശാകാലമാണ്. അത് ഇച്ചിരി മനസ്സിലാക്കാനായിട്ട് പാടുള്ള ഒരു കാര്യമാണ്. 69ാമത്തെ ഇത് ഞാൻ ഒന്ന് പറഞ്ഞ് തരാൻ നോക്കാം. അതായത് സ്ഥിരപ്രജ്ഞന്റെ ഒരു ഉപമയാണ് ഇവിടെ ശ്രീകൃഷ്ണൻ കൊടുത്തിരിക്കുന്നത്. സ്ഥിരപ്രജ്ഞൻ, ഇത് സ്ലൈഡിൽ കാണിച്ചിട്ടില്ല. സ്ഥിരപ്രജ്ഞന്റെ ഒരു ഉപമയാണ്. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവന് അവരുടെ ഭൗതികവാദികളുടെയും രാത്രിയും പകലും ഉപയോഗത്തിൽ വ്യത്യസ്തമാണ്. അപ്പൊ ഒരു ഭൗതികവാദിയുടെ രാത്രിയും പകലും പോലെയല്ല സ്ഥിരപ്രജ്ഞനായ ഒരാളുടെ രാത്രിയും പകലും. അപ്പൊ ഭൗതികവാദിക്ക് രാത്രിയും പകലും വ്യത്യാസമായിട്ട് തന്നെ തോന്നും അല്ലെ. അപ്പൊ വെളിച്ചമുള്ളപ്പം പകല്, അല്ലാത്തപ്പോ രാത്രി. അതേസമയം ഒരു സ്ഥിരപ്രജ്ഞൻ എന്താണ്, ദ്വന്ദ്ങ്ങളിൽ നിന്ന് വിമുക്തനല്ലേ അദ്ദേഹം അല്ലെ. ആണോ? ഹരേ കൃഷ്ണ. ദ്വന്ദ്ങ്ങളിൽ നിന്ന് വിമുക്തൻ. അപ്പൊ അദ്ദേഹത്തിന് രാത്രി എന്ത് പകലെന്ത്. അദ്ദേഹം എപ്പോഴും ആരെയാണ് പ്രാർത്ഥിക്കുക, ഭഗവാനെ പ്രാർത്ഥിക്കും അല്ലെ. അപ്പൊ കൃഷ്ണാവബോധത്തിലായിരിക്കും അദ്ദേഹം ഇരിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് രാത്രിയും പകലും ഒരുപോലെ തന്നെ. അതേസമയം ഭൗതികതയിൽ നിൽക്കുന്നവർക്ക് രാത്രിയും പകലുമായിരിക്കും. അപ്പൊ ഇവിടെ അതിന് വിശദീകരണം കൊടുക്കുമ്പോ സ്ഥിരപ്രജ്ഞന്റെ ബുദ്ധി
ആത്മാവിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നത് കൊണ്ട് അയാൾ എപ്പോഴും ഉണർന്നു തന്നെ ഇരിക്കുന്നു. ആത്മാവിലാണ്. ആത്മാവ് എപ്പോഴും എവർ ബ്രൈറ്റനിങ് എന്നാണ് പറയുന്നത്. എപ്പോഴും എന്താണ്? ഇങ്ങനെ വെളിച്ചം തൂകുന്നതാണ്, പ്രകാശമാനമാണ് അല്ലെ ആത്മാവ്, ഭഗവാന്റെ ഭാഗമല്ലേ. അപ്പൊ എപ്പോഴും പ്രകാശമാനമായിരിക്കും. അപ്പൊ അതിനെ ഉണർന്നിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. കാരണം അയാൾ എപ്പോഴും ഭൗതികതയിൽ വിരക്തനാണ്, ഭൗതികതയോടുള്ള ആസക്തി ആളാണ്. അപ്പൊ അദ്ദേഹം എപ്പോഴും ആത്മാവിനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്, അതായത് ഭഗവാനെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. അങ്ങനെ അദ്ദേഹം ആത്മീയ ആനന്ദം, അതീന്ദ്രിയ ആനന്ദം അദ്ദേഹം അനുഭവിക്കുന്നു. ഈ സമയം ഭൗതികവാദികൾക്ക് രാത്രിയാണ്, ദാറ്റ് ഈസ് അവര് അജ്ഞതയിലാണ്. അപ്പൊ സ്ഥിരപ്രജ്ഞൻ വെളിച്ചത്തിലാണ്, ആത്മാവിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെങ്കിൽ ഈ ഭൗതികവാദി അദ്ദേഹം ഭൗതികതയിലാകുമ്പോൾ അദ്ദേഹത്തിന് അജ്ഞാനമാണ് കൂടുതൽ ആയിട്ട് വരുന്നത്. അപ്പൊ അദ്ദേഹം രാത്രിയിലാണ്. ഇന്ദ്രിയ സുഖത്തിന് വേണ്ടി ഭൗതിക പ്രവർത്തനങ്ങൾ മുഴുകുന്ന ഭൗതികവാദികൾ ഉണർന്നിരിക്കുമ്പോഴും ആത്മസാക്ഷാത്കാര കാര്യത്തിൽ അവർ അജ്ഞരാണ്. അപ്പൊ ഭൗതികവാദികൾ ഉണർന്നിരുന്നാലും അവരെന്താണ്? ആധ്യാത്മിക കാര്യത്തിൽ അജ്ഞരായതുകൊണ്ട് അവർക്ക് രാത്രിയാണ്. അതേസമയം അവർ സുഖ ദുഃഖ ദ്വന്ദ്ങ്ങളിൽ ഉഴലുകയും ചെയ്യുന്നു. അതേസമയം ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവർ രാവും പകലും ഉണർന്നു തന്നെ ഇരിക്കുന്നു. ഭൗതികതയിൽ മുഴുകുന്നവർ പകലും രാത്രിയും ഒരേപോലെ അജ്ഞതയിലും നിദ്രയിലും ആയിരിക്കുമ്പോൾ ആരാണ്? ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവർക്ക് രാത്രിയിലും പകലിലും എന്ത് ചെയ്യാം? ഭഗവാനെ സ്മരിക്കാനും ആധ്യാത്മികതയിൽ നിലനിൽക്കാനും അതേപോലെ ആത്മാവിൽ സന്തോഷം കണ്ടെത്താനും സാധിക്കും. ഇത് വല്ലതും മനസ്സിലായെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്താണെങ്കിലും ഭൗതികതയിലുള്ളവർക്ക് രാത്രിയും പകലും വ്യത്യസ്തമാണ്. ആധ്യാത്മികതയിലുള്ളവർക്ക് അവർ അജ്ഞരായതുകൊണ്ട് ആധ്യാത്മികതയിലുള്ളവർക്ക് രാത്രിയും പകലും എന്തുപോലെ തന്നെയാണ്, ഒരുപോലെയാണ്. അവരെപ്പോഴും ജ്ഞാനത്തിലാണ്, ഭഗവാനില് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നവരാണ്, ആത്മാവിൽ സന്തോഷം കണ്ടെത്തുന്നവരാണ്. അതാണ് ഇവിടെ ഇത് പറയുന്നത്. 70-ാമത്തത്. ഹരേ കൃഷ്ണ. ആഭൂരമാണം മജല പ്രതിഷ്ഠം സമുദ്രമാപ പ്രവിശന്തി യദ്വത് തദ്വത്കാമായം പ്രവിശന്തി സർവേ സശാന്തിമാപ്നോതി ന കാമകാമി. ഇവിടെ കൊടുത്തിരിക്കുന്നു, എപ്പോഴും നിറയ്ക്കപ്പെട്ടുകൊണ്ടിരിക്കലും ഉത്ക്ഷോഭമില്ലാത്ത സമുദ്രത്തിലേക്ക് നദികൾ എന്ന പോലെ നിരന്തരം തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാകാത്ത മനുഷ്യന് മാത്രമാണ് ശാന്തി ലഭിക്കുക. മറിച്ച് ആ ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിക്കുന്നവനല്ല. അപ്പൊ ഇവിടെ നമുക്ക് സിമ്പിൾ ആയിട്ട് പറഞ്ഞു തന്നിരിക്കുകയാണ്. ഒരു ഉപമയാണ് പറഞ്ഞു തന്നിരിക്കുന്നത്. നദികളെല്ലാം ഒഴുകി എവിടെ എത്തുന്നു? സമുദ്രം. എന്ന് വെച്ചാൽ സമുദ്രം ഇളകുന്നോ? എത്ര നദികൾ ഒഴുകിയെത്തിയാലും, ഗംഗയും ബ്രഹ്മപുത്രയും ഒക്കെ ഒഴുകിയെത്തിയാലും സമുദ്രം എപ്പോഴും കൂളാണ് അല്ലെ. അവിടെ ഒരു ഇളക്കവും വരുന്നില്ല. ഇളക്കം കാണുന്നുണ്ടോ ആരെങ്കിലും നദികൾ ഒഴുകിയെത്തുമ്പോ? ഹരേ കൃഷ്ണ. എല്ലാരും ഉറങ്ങിയാ? ഇല്ല. അപ്പൊ ആരെത്തിയാലും സമുദ്രത്തിന് ഒരു മാറ്റവും ഇല്ല അല്ലെ, ഉൾക്ഷോഭമില്ല എന്നാണ്. എന്ന് വെച്ചാൽ സമുദ്രം ഒരിക്കലും ദ്വന്ദ്വത്തിൽ പെടുന്നില്ല. എന്നാൽ തന്നിലേക്ക് നിരന്തരം ഒഴുകിയെത്തിയെന്ന് നദികളെത്തിയാലും. എന്നാൽ മനുഷ്യനാണെങ്കിൽ തന്നിലേക്ക് ഒഴുകിയെത്തുന്ന ആഗ്രഹങ്ങളാൽ പ്രക്ഷുബ്ധനാണ്. അപ്പൊ ഉടനെ അത് വാങ്ങണം, വാങ്ങിച്ചില്ലെങ്കിൽ നമുക്ക് അശാന്തി അല്ലെ, ആഗ്രഹം ഇങ്ങനെ കിടക്കുകയാണ് അല്ലെ. അപ്പൊ നമുക്കത് വാങ്ങുന്നത് വരെ നമുക്ക് ഒരു വെപ്രാളമാണ്, മനസ്സമാധാനം കിട്ടത്തില്ല. അതൊക്കെ നമ്മൾ ദിവസം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ അത് കാണിക്കുന്നുണ്ട് അല്ലെ. അപ്പൊ നമ്മുടെ മനസ്സും പ്രക്ഷുബ്ധമായിട്ട് കൊണ്ടിരിക്കുകയാണ്. അവരടുത്ത് പറഞ്ഞാൽ അവർക്കത് മനസ്സിലാകത്തില്ല. ഇത് വേണ്ട, ഈ സാധനം ഇപ്പൊ വേണ്ട എന്ന് പറഞ്ഞാലൊന്നും കുട്ടികൾക്ക് അത് ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. നമ്മൾ മുതിർന്നവരും ആഗ്രഹങ്ങളെ നിറവേറ്റാൻ യത്നിച്ചാൽ നമുക്ക് ഒരിക്കലും ശാന്തി ലഭിക്കത്തില്ല. അതേസമയം സ്ഥിരപ്രജ്ഞന് സമചിത്തന് എപ്പോഴും ശാന്തിയായിരിക്കും ലഭിക്കുക. മനസ്സിലാകുന്നുണ്ടോ? സ്ഥിരപ്രജ്ഞന് എപ്പോഴും ശാന്തി കിട്ടും. ഏതുപോലെയാണ് സമുദ്രത്തിൽ എത്ര നദികൾ ഒഴുകിയെത്തിയാലും സമുദ്രത്തിന് ഒരു ഇളക്കമില്ലാത്തത് പോലെ
സ്ഥിരപ്രജ്ഞന്റെ മുന്നിൽ എന്തൊക്കെ ആഗ്രഹങ്ങൾ അല്ലെ എന്തൊക്കെ വന്നാലും ദ്വന്ദ്ങ്ങൾ വന്നാലും അതിനെയെല്ലാം അദ്ദേഹം എന്ത് ചെയ്യുന്നു? അതിനെല്ലാം പ്രതിരോധിക്കാനായിട്ട് അല്ലെങ്കിൽ അതിനെയൊക്കെ തള്ളിക്കളയാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. 71 വിഹായ കാമാൻ സർവാൻ പുമാൻ ചരതി നിസ്പൃഹാഹ നിർമ്മമോ നിരഹങ്കാര സശാന്തിം പരിഗച്ഛതേ. അപ്പോ 71 പറയുന്നത് നമ്മുടെ സ്ലൈഡിൽ കൊടുത്തിട്ടുണ്ടോ നോക്കട്ടെ. എല്ലാ വൈശ്വിക അഭിലാഷങ്ങളിൽ നിന്നും സ്വയം മുക്തനായി എല്ലാത്തര ഉടമസ്ഥ അവകാശ ബോധവും മിഥ്യ അഹങ്കാര ഭാവവും ഉപേക്ഷിച്ചവനായി നിസ്പൃഹനായി വർത്തിക്കുന്നവന് മാത്രമേ ശരിക്ക് ശാന്തി നേടാൻ കഴിയൂ. അപ്പൊ നേരത്തെ ശാന്തി കിട്ടത്തില്ല എന്നുവെച്ചാൽ എന്താ? ആഗ്രഹങ്ങളിൽ പ്രതികരിക്കാൻ പോകുമ്പോൾ ശാന്തി ലഭിക്കില്ല എന്നാണ് ഇവിടെ പറഞ്ഞത് 70. അപ്പൊ എന്താണ് ഇവിടെ പറയുന്നത്? എല്ലാ വൈഷയിക അഭിലാഷങ്ങളിൽ നിന്നും, അതായത് ഇന്ദ്രിയ വിഷയങ്ങളിൽ നിന്നും സ്വയം മുക്തനായി, പിന്നെ എന്താണ്? എല്ലാത്തരം ഉടമസ്ഥ അവകാശ ബോധവും നമ്മൾ ഈശോപനിഷത്തിൽ പഠിച്ചല്ലേ. അപ്പൊ ഇതെല്ലാം ഭഗവാന്റേതാണ്, എന്റേതായിട്ടൊന്നുമില്ല, എനിക്ക് ആവശ്യമുള്ളത് എടുത്തുകൊള്ളാനായിട്ട് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് നമ്മൾ എടുക്കുന്നു അല്ലെ. നമ്മുടെ ശരീരവും എല്ലാം ഭഗവാന്റേതാണ്, നമ്മൾ താമസിക്കുന്നതും നമ്മുടെ കുഞ്ഞുങ്ങളും എല്ലാം ഭഗവാൻ തന്നതാണ് അല്ലെ. അപ്പൊ ആവശ്യത്തിന് എടുത്തോളാനായിട്ട് പറഞ്ഞു. അപ്പൊ നമുക്കൊരു ഉടമാവകാശവും ഇല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. പിന്നെന്താണ്? അതുണ്ട് ഇതുണ്ടെന്ന് വെച്ചിട്ട് നമുക്ക് മിഥ്യ അഹംഭാവം ഉണ്ടല്ലേ. എനിക്കെല്ലാം ഉണ്ട്, കാറുണ്ട്, വീടുണ്ട്, മക്കളൊക്കെ മിടുക്കരാണ്, ഉദ്യോഗമുണ്ട്, അങ്ങനെയൊക്കെ ഉള്ള മിഥ്യ അഹംഭാവം. എന്താ മിഥ്യാഹംഭാവം? ഇതെല്ലാം ഭഗവാൻ തരുന്നു, കാരുണ്യത്താൽ നമുക്ക് ലഭിക്കുന്നു എന്ന് മാത്രം. ഭഗവാന്റെ കാരുണ്യം ഇല്ലെങ്കിൽ നമുക്കൊരു ജോലി കിട്ടത്തുമില്ല, പഠിക്കാൻ സാധിക്കത്തുമില്ല. ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് തന്നെ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. അപ്പൊ ഒന്നിലും താല്പര്യമില്ലാത്ത ആളായിട്ട് ഇതൊന്നും എന്നെ ബാധിക്കുന്ന കാര്യമല്ല എന്ന് വിചാരിച്ച് വർത്തിക്കുന്നവൻ, അങ്ങനെ ജീവിക്കുന്നവന് മാത്രമേ ശാന്തി നേടാനായിട്ട് കഴിയൂ. അപ്പൊ ഉടമസ്ഥാവകാശം പാടില്ല, വൈശ്വിക അഭിലാഷങ്ങൾ പാടില്ല, മിഥ്യ അഹങ്കാരം പാടില്ല. പിന്നെ ഇതെല്ലാം എന്നെ ബാധിക്കുന്നില്ല എന്നൊരു ഇതാണ് വൈരാഗ്യ അവസ്ഥയിൽ ഇരിക്കുന്ന, ആസക്തി ഇല്ലാത്ത അവസ്ഥയിൽ ഇരിക്കുന്ന ആളിന് മാത്രമേ ശാന്തി ലഭിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മളിവിടെ 71 പറയുന്ന നമ്മൾ എന്താണ്? യഥാർത്ഥത്തിൽ ആഗ്രഹ വിമുക്ത അവസ്ഥയാണ്. ആഗ്രഹ വിമുക്തം ഇല്ലാത്ത ഒരവസ്ഥയിലാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. ആ തലത്തിൽ എത്തിച്ചേരണം. അത് ഭക്തിയോഗയിലൂടെയാണ് നമുക്ക് സാധിക്കുക. പിന്നെ നമ്മൾ എന്തൊക്കെ ഉപേക്ഷിക്കണം? വിദ്യാഹങ്കാരവും ബോധവും എല്ലാം ഉപേക്ഷിക്കണം. അപ്പൊ നമുക്ക് ആഗ്രഹം പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല, പക്ഷെ ആഗ്രഹത്തിന്റെ സ്വഭാവം മാറ്റാനായിട്ട് സാധിക്കാം എന്നാണ് പറയുന്നത്. സ്വഭാവം എങ്ങനെ മാറ്റാം? നമ്മൾ ഏതെങ്കിലും സാധനം നമുക്ക് വേണമെന്ന് തോന്നുമ്പോൾ നമ്മൾ അത് വാങ്ങി അത് ഭഗവാൻ അർപ്പിക്കാനായിട്ട് പറ്റിയതല്ലേ എന്ന് വിചാരിച്ച് നമ്മൾ അത് വാങ്ങി ഭഗവാൻ അർപ്പിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പൊ നമ്മുടെ ആഗ്രഹത്തിന്റെ സ്വഭാവം അവിടെ മാറി, എല്ലാം ഭഗവാൻ അർപ്പിക്കാൻ വേണ്ടി എന്നായിട്ട് മാറുന്നു അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് എന്താണ്? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുടെ സ്വഭാവം അല്ലെ മാറ്റാനായിട്ട് സാധിക്കും. എല്ലാം ഭഗവാന്റേതാണ് എന്നുള്ളത്, നമ്മൾ ഭഗവാന്റെ അംശമാണ്, ഭഗവാന്റെ അവിഭാജ്യ ഘടകമാണ്, ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണ് എന്നൊക്കെ തോന്നുമ്പോൾ നമ്മൾ ഭഗവാന് തുല്യനല്ല, ഭഗവാന്റെ മുകളിലുമല്ല, ഉപരിയുമല്ല എന്നൊക്കെയുള്ള ചിന്ത അല്ലെങ്കിൽ ബുദ്ധി, ആ ബോധം, കൃഷ്ണാവബോധം ഉണ്ടാകുമ്പോൾ നമുക്ക് ശാന്തി ലഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ നമുക്ക് തന്നെ വലിയ വലിയ പ്രശ്നങ്ങൾ വരുമ്പോഴും നമുക്ക് പണ്ടത്തേനേക്കാളൊക്കെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നു അല്ലെ. മനസ്സിനെ നിയന്ത്രിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അപ്പൊ ഭഗവാനോട് അർജുനനോട് പറയുകയാണ്, നിനക്ക് ആഗ്രഹമില്ല യുദ്ധം ചെയ്യാൻ, പക്ഷെ എനിക്ക് ആഗ്രഹമുണ്ട് നീ യുദ്ധം ചെയ്യണമെന്ന്. അപ്പൊ നീ എന്ത് ചെയ്യുക? എനിക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുക, എന്റെ ഇച്ഛ അനുസരിച്ച് നീ യുദ്ധം ചെയ്യുക, എന്നെ തൃപ്തിപ്പെടുത്താനായിട്ട് നീ യുദ്ധം ചെയ്യുക. അതാണ് പറഞ്ഞത്, സ്വഭാവം മാറ്റാൻ പറ്റും, ആഗ്രഹത്തിന്റെ സ്വഭാവം മാറ്റാനായിട്ട് പറ്റും. നമുക്ക് ആഗ്രഹത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് മുക്തി നേടാൻ സാധിച്ചില്ലെങ്കിലും എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ളവർക്കാണ് ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നത്.
അതിനിവിടെ ഉദാഹരണമൊക്കെ പറയുന്നുണ്ട്. 72-ാമത്തെ ശ്ലോകം കൂടെ പറഞ്ഞിട്ട് പറയാം. യേഷാം ബ്രാഹ്മി സ്ഥിതി പാർത്ഥ നൈനാം പ്രാപ്യ വിമുഹ്യതേ സ്ഥിത്വാസ്യാം അന്ധകാരേബി ബ്രഹ്മനിർവാണം ഋച്ഛതേ. അപ്പൊ 72-ൽ പറയുന്നു, ഏതൊന്നിലെത്തിയാൽ മനുഷ്യന് വിഭ്രാന്തി ഒഴിയുന്നുവോ ആ ആത്മീയവും ദൈവികവുമായ പദം ആണിത്. പദം എന്ന് വെച്ചാൽ പാതയാണിത്. ഇവിടെ നിലയുറപ്പിച്ച് ഉറപ്പിച്ചവന് മരണവേളയിലും അതേ സ്ഥിതി തുടരുന്നവന് ഭഗവത് ധാമത്തിലെത്താനായിട്ട് സാധിക്കും. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇതാണ് ഇന്ദ്രിയ ആസ്വാദനം അല്ല, അതിൽ നിന്നെല്ലാം മോചനം നേടി പിന്നെ ഏതാണ് നമുക്ക് കാമക്രോധ അല്ലെ സമ്മോഹ ഒന്നുമില്ലാത്ത ദേഷ്യം സമ്മോഹം ഒന്നുമില്ലാത്ത ഒരവസ്ഥയിലെത്തിയാല് നമ്മൾ എവിടെ എത്തിയെന്ന് പറയുന്നു? ദൈവികമായ പദത്തിലെത്തി, ആത്മീയമായിട്ടുള്ള പദത്തിലെത്തി. അവിടെ നിന്ന് നമ്മൾ എന്താണ് ഭഗവാന് നമ്മൾ എപ്പോഴും ചിന്തിച്ചത് കൊണ്ട് സ്മരിച്ചത് കൊണ്ട് നമുക്ക് മരണസമയത്തും ഭഗവാന്റെ ചിന്തയുണ്ടാകും. ഭരത മഹാരാജാവിന് ഇല്ലാതെ പോയല്ലേ, അതുകൊണ്ട് ആ മാനായിട്ട് ജനിക്കേണ്ടി വന്നു. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഭഗവാന്റെ ചിന്തയിലിരിക്കുകയാണെങ്കിൽ നമുക്ക് മരണവേളയിലും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാം. ആഗ്രഹങ്ങൾ ഇല്ലാത്ത അവസ്ഥയിലോട്ട് എത്തിച്ചേരാം. സ്ഥിതപ്രജ്ഞ അവസ്ഥയിലോട്ട് നമുക്ക് എത്തിച്ചേരാനായിട്ട് പറ്റും. അങ്ങനെയുള്ളവർക്ക് എവിടെ എത്താം? ഭഗവത് ധാമത്തിൽ എത്താനായിട്ട് സാധിക്കും. അങ്ങനെ ഭഗവത് ധാമത്തിൽ എത്തിയ ഒരു ഉദാഹരണം ഇവിടെ പറയുന്നുണ്ട്. ഖഡ്വാംഗ മഹാരാജാവ് എന്നാണ് പറയുന്നത്. ഖഡ്വാംഗ മഹാരാജാവ് പിന്നെ ഇവിടെ കർണാടകയില് മറ്റുള്ള ഒരു രാജാവായിരുന്നു, തെക്കേ ഇന്ത്യയിലുള്ള രാജാവായിരുന്നു. അപ്പൊ അദ്ദേഹം മഹാഭക്തനാണ്, ഒരുപാട് ദിവ്യ ശക്തിയൊക്കെയുള്ള ഒരു കരുത്തുറ്റ രാജാവുമായിരുന്നു. പണ്ടൊക്കെ ഇങ്ങനെ രാജാക്കന്മാർ സ്വർഗലോകം തുടങ്ങിയവ സന്ദർശിക്കാം. ഭക്തന്മാരുടെ രാജ്യം കൊട്ടാരത്തില് ആരത്തും ദേവന്മാരും ഒക്കെ എത്തുന്ന ഒരു കാലം ഉണ്ടായിരുന്നു അല്ലെ. അപ്പൊ ഇതിനെ കുറിച്ച് ഭാഗവതം 2-ാം സ്കന്ധത്തില് പറയുന്നുണ്ട്. 1-ാം അധ്യായം 1-ാം ശ്ലോകത്തില്, 9-ാം സ്കന്ധത്തില് പറയുന്നു, 10-ാം സ്കന്ധത്തിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ചൈതന്യ ചരിതാമൃതത്തിലൊക്കെ പറയുന്നു. ഖഡ്വാംഗ മഹാരാജാവാണ്. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന് ഒരിക്കൽ എന്ത് ചെയ്തു? ദേവന്മാർ ഇന്ദ്രൻ യുദ്ധത്തിന് ക്ഷണിച്ചു, അസുരന്മാരെ പരാജയപ്പെടുത്താനായിട്ട് യുദ്ധത്തിന് ക്ഷണിച്ചു. അങ്ങനെ അദ്ദേഹം അവിടെ പോയി അസുരന്മാരെ എല്ലാം ഇത് വധിച്ചു. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. അപ്പൊ പറഞ്ഞു, എന്തെങ്കിലും ഉപഹാരം സ്വീകരിക്കണം, ഞങ്ങളെ ശത്രുക്കളിൽ നിന്ന് രക്ഷിച്ചതല്ലേ അങ്ങ്, അപ്പൊ എന്തെങ്കിലും ഉപഹാരം സ്വീകരിക്കണം, ഇവിടെ കുറച്ചു നാള് താമസിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഖഡ്വാംഗ രാജാവ് ശരി സമ്മതിച്ചു. എല്ലാവരും ഇഷ്ടത്തോടെ പാരിതോഷികം തരുന്നതല്ലേ, സ്വീകരിക്കാന്നൊക്കെ പറഞ്ഞു. പെട്ടെന്ന് അദ്ദേഹത്തിന് ഓർമ്മ വന്നു, എന്റെ ഭക്തിയുടെ സേവനമൊക്കെ മുടങ്ങിക്കിടക്കുകയല്ലേ. അപ്പൊ അദ്ദേഹം പെട്ടെന്ന് ചോദിച്ചു, ഇനി എനിക്ക് എത്ര നാൾ കൂടെ ജീവിതമുണ്ട് എന്ന് ചോദിച്ചു. അപ്പൊ ദേവന്മാർക്ക് അറിയാലോ, അവർക്ക് നമ്മളെ പോലെയുള്ള ബുദ്ധിയല്ലല്ലോ. അപ്പൊ അവര് പറഞ്ഞു, താങ്കൾക്ക് കുറച്ച് നിമിഷം മാത്രമേ ഉള്ളൂ. അപ്പൊ പെട്ടെന്നാണ് ഇദ്ദേഹം ചോദിച്ചപ്പോഴേ അവരും നോക്കുന്നത്. അതുവരെ അവരെന്താണ് സന്തോഷത്തിലായിരുന്നു, ഇദ്ദേഹം നമ്മളെ രക്ഷിച്ചല്ലോ എന്നുള്ള. കുറച്ച് നിമിഷങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്, കുറച്ച് സെക്കൻഡുകൾ മാത്രമേ ഉള്ളൂ എന്ന്. അദ്ദേഹം പെട്ടെന്ന് എന്ത് ചെയ്തു? വിമാനത്തിൽ അല്ല, ദേവന്മാരുടെ വിമാനം ഉണ്ടല്ലോ, അവിടുന്ന് പെട്ടെന്ന് ഇങ്ങ് പോന്നിട്ട് എന്ത് ചെയ്തു? ഭക്തിയുധം കിട്ടിയ നിമിഷങ്ങൾ ഭക്തിയുധ സേവനത്തില് വേണ്ടിയിട്ട് ഉപയോഗിച്ചു. അപ്പൊ ഏതാണ് അവിടെ സുഖമായിട്ട് കഴിയാം എന്നൊക്കെ പറഞ്ഞതാണല്ലേ. അദ്ദേഹം എന്ത് ചെയ്തില്ല? ഭഗവാനെ മറന്നില്ല. അപ്പൊ അത്രയും വർഷമായത് എന്താണ്? ദേവവർഷങ്ങളും മനുഷ്യ വർഷങ്ങളും വ്യത്യസ്തമാണല്ലേ. നമ്മുടെ 365 ദിവസം അവർക്ക് ഒരു ദിവസമേ ആകുന്നുള്ളൂ അല്ലെ. അപ്പം അദ്ദേഹം ചോദിച്ചപ്പോ പറഞ്ഞു, അങ്ങ് ഇവിടെ വന്നിട്ട് ഒരുപാട് ആയിരക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞു ഇവിടെ വന്നിട്ടെന്ന്. അപ്പൊ എന്താണ് അങ്ങയുടെ പല പല ജനറേഷൻസ് കഴിഞ്ഞു. അപ്പൊ ഇവിടെ വന്നപ്പോ എന്താണ്, ആരും ഇല്ല, ഒരു ജനറേഷനിലുള്ള ആരും ഇല്ല, എല്ലാവരും എന്ത് ചെയ്തു? ഭൗതിക ലോകം വിട്ടു കഴിഞ്ഞു. പക്ഷെ അദ്ദേഹം എന്ത് മറന്നില്ല? ഭക്തിയുത സേവനം ചെയ്യാൻ മറന്നില്ല. അപ്പൊ നിമിഷങ്ങളേ ഉള്ളൂ എങ്കിലും ആ നിമിഷങ്ങൾ അദ്ദേഹം ഭഗവാനെ സേവിക്കാൻ ഉപയോഗിച്ച് അദ്ദേഹത്തിന്
ഭഗവാന്റെ ധാമത്തിൽ എത്താൻ പറ്റി. അപ്പൊ നിമിഷം കൊണ്ട് ഖട്വാങ്ക രാജാവ് എന്ത് ചെയ്തു? ഭഗവത് ധാമത്തിൽ എത്തി എന്നുള്ള. അപ്പൊ നമുക്ക് ഒരുപാട് കാലം വേണ്ട. പക്ഷെ എന്താണ് ചെയ്യുന്ന കാലം നമ്മൾ ആത്മാർത്ഥമായിട്ട് ശരിയായിട്ടുള്ള ഭക്തിയുടെ സേവനം ചെയ്താൽ മതി എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപസ്യ കൃപാ സിന്ധുഭേവജ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഭഗവത്ഗീത കി ജയ. നിരായ ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. സുഗതമാതാജി, നമുക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടല്ലോ. മാതാജി പിന്നെ നമ്മുടെ